കാലിൽ ചിലമ്പും അരമണി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രചന മാതാജി സ്റ്റോപ്പ് ചെയ്തോ പെട്ടെന്ന്? മാതാജി നല്ല ഭംഗിയായിട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ, കട്ടായി പോയോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ലളിത മാതാജി വളരെ നന്നായിട്ട് പാടുമായിരുന്നു അല്ലേ? ആ ഒരു ഭാവമൊക്കെ ആ സൗണ്ടിൽ മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഹരി ബോൾ മാതാജി. താങ്ക് യു വെരി മച്ച്. ഹരേ കൃഷ്ണ രജിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ പദാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांदा राधा कांता नमस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरि. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ മാംഗ്ലൂരിലെ 18ാമത്തെ അധ്യായത്തിലെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. 18ാമത്തെ അധ്യായം, അവസാനത്തെ അധ്യായത്തിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത് അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജിലേഷ് പ്രഭു. അപ്പൊ ഈ 18 ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സില് മുടങ്ങാതെ വരാൻ, അപ്പൊ ചില ദിവസം മുടങ്ങിയാലും യൂട്യൂബിലൊക്കെ കണ്ട് ഇങ്ങനെ വരാൻ പറ്റുന്നത് അത് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർക്ക് മാത്രമേ. അത്രയും സീരിയസ് ആയിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് വളരെ സന്തോഷം. എല്ലാവർക്കും ആ ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ടാണ് ഇത് കേൾക്കാനും ഇത്രയും ശുഷ്കാന്തിയോടുകൂടി കറക്റ്റ് 9 മണി ആവുമ്പോ ഈ സൂമിൽ കയറി ക്ലാസ് കയറാനിരിക്കുന്നതും എല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് 18ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഇത് കുറച്ച് വലിയ അധ്യായമാണ്. ഇതില് മൊത്തം 78 ശ്ലോകങ്ങളാണ് ഉള്ളത്. അപ്പൊ 78 ശ്ലോകങ്ങൾ ഉള്ള ഒരു വലിയ ചാപ്റ്റർ. ഈ അധ്യായത്തിന് 17ാമത്തെ അധ്യായവും 18ഉമായിട്ട് ഒരു കണക്ഷനും ഇല്ല. ഇത് നമ്മളുടെ കൺക്ലൂഷൻ ആണ്, സന്യാസത്തിന്റെ പൂർണ്ണത. സമ്മറി എല്ലാ നിർദ്ദേശങ്ങളിലും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഭഗവാൻ അവസാനം നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ അത്രയും വലിയ ചാപ്റ്റർ ആണിത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ചാപ്റ്ററിലെ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശിനിശൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇവിടെയും അർജുനൻ ഒരു ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഈ 18ാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകം അർജുനന്റെ ചോദ്യം. അപ്പൊ എന്താണ്? ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഈ ത്യാഗവും സന്യാസവും
ഇതില് ഏതാണ്, എന്താണിത്, ഇതിന്റെ ഉദ്ദേശം എന്താണ്? ത്യാഗമാണോ നല്ലത്, സന്യാസമാണോ എന്ന് ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് നോക്കാം. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടി ഉള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോ ത്യാഗവും സന്യാസവും ഈ രണ്ട് വാക്കിന്റെ അർത്ഥമാണ് ചോദിക്കുന്നത്. ഇങ്ങനെ ചോദിക്കുമ്പോ ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഋഷികേശ എന്നാണ് ഭഗവാനെ സംബോധന ചെയ്തിരിക്കുന്നത് ആദ്യത്തെ ശ്ലോകത്തില്. എന്താണ് ഋഷികേശ എന്ന വാക്കിന്റെ അർത്ഥം? ഋഷികേശ എന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ? ഇന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് നമ്മുടെ ഋഷികേശൻ ഭഗവാൻ. ഇപ്പോ ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഋഷികേശ. ഋഷികേശന് എപ്പോഴും നമുക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങളാണല്ലോ നമ്മളെ ആകെ കൂടി ശാന്തി തരാത്തത്, മനഃശാന്തി തരാതിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി മനസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും പോയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പൊ ആ ഇന്ദ്രിയങ്ങളെ എല്ലാം നിലയ്ക്ക് നിർത്തി നമുക്കൊരു മനഃശാന്തി തരാൻ വേണ്ടി അർജുനൻ ഈ രണ്ട് ചോദ്യം ചോദിക്കുന്നത്, എനിക്ക് ആ ഒരു ശാന്തി തരൂ എന്നുള്ള, നമുക്ക് സമനില കൈവരുന്ന വിധത്തിൽ എല്ലാം എനിക്ക് പറഞ്ഞു തരണേ എന്ന് അപേക്ഷിക്കുകയാണ്. കൂടാതെ ഇവിടെ വേറൊരു വാക്കൂടെ പറയുന്നുണ്ട്, കേശി നിശൂദന. കേശി നിശൂദന എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തായിരിക്കും ആ വാക്കിന്റെ അർത്ഥം? കേശി നിശൂദന. ഈ പിക്ചറിലും കാണാം. ഹരി ബോൽ. അതെ, കേശിയെ ഹനിച്ചവൻ, കേശി നിശൂദന, കേശിയെ വധിച്ച ഭഗവാനെ. അപ്പൊ കേശി എന്ന് പറയുന്ന അസുരനെ ഹനിച്ചവനാണ് ഭഗവാൻ. ഈ രണ്ട് സംബോധനയും അർജുനൻ അത്രയും നമ്മൾ അങ്ങനെ ചുമ്മാ ഏതെങ്കിലും ഒരു പേര് വിളിക്കുകയല്ല. ഇവിടെ അർജുനൻ കേശി നിശൂദന എന്ന് പറയാൻ കാരണം നമ്മുടെ സംശയത്തിനെ അസുരനായിട്ട് ഉപമിച്ചിരിക്കുകയാണ്. ആ സംശയം, അർജുനന്റെ സംശയം മാറിയിട്ടില്ലല്ലോ. അപ്പൊ ആ സംശയം അസുരനായിട്ട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരാണ്? ആ അസുരനെ ഹനിച്ചവനാണ്. അതുപോലെ എന്റെ ആ സംശയങ്ങളെ നാമാവിശേഷമാക്കി തരണേ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ് പറഞ്ഞത്? ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. അപ്പൊ സന്യാസം എന്ന് പറയുമ്പോൾ പൊതുവെ നോക്കുമ്പോൾ സന്യാസവും ത്യാഗവും ഒന്ന് തന്നെയാണ്. കാരണം സന്യാസം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഒന്നും ചെയ്യില്ല. കാരണം ഭൗതികമായിട്ട് എന്തെങ്കിലും ചെയ്താൽ ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അപ്പൊ വീണ്ടും ഫലം അനുഭവിക്കാൻ വേണ്ടി ജനിക്കേണ്ടി വരും. അതുകൊണ്ട് ഭൗതികമായിട്ട് ഒന്നും ചെയ്യില്ല. എന്നാൽ ത്യാഗം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും, പക്ഷേ ഫലത്തെ ഉപേക്ഷിക്കും. ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചു, അതുകൊണ്ട് എനിക്ക് ഫലം കിട്ടണം എന്ന് ആഗ്രഹിക്കാതെ ചെയ്യുന്നതാണ്. ഇപ്പൊ സന്യാസവും ത്യാഗവും രണ്ടിനും ആ ഒരു റിയാക്ഷൻ വരുന്നില്ല. ആ ഒരു പ്രവർത്തിക്ക് ആ പ്രവർത്തി ഫലം അവർക്ക് വരുന്നില്ല. കാരണം ഒരാൾ പ്രവർത്തിയേ ചെയ്യുന്നില്ല, അത് സന്യാസി. ത്യാഗം എന്ന് പറഞ്ഞാൽ പ്രവർത്തി ചെയ്യുമെങ്കിലും ഒന്നും പ്രതീക്ഷിക്കാതെ ആ ഫലത്തിലൊന്നും ഒരു സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ത്യാഗം എന്ന് പറയുന്നത്. എന്നാൽ ഈ രണ്ടിലും ഏതായിരിക്കും നല്ലത്, ഉചിതമായിട്ടുള്ളത്? ഭഗവാന്റെ കാഴ്ചപ്പാടിൽ സന്യാസിയാണോ അതോ ത്യാഗിയായിരിക്കുമോ? ത്യാഗി. ത്യാഗി. കാരണം അർജുനന്റെ അടുത്ത് ഭഗവാൻ എന്താ പറഞ്ഞത്? എല്ലാം ഉപേക്ഷിച്ചു പോവാനല്ല, നീ യുദ്ധം ചെയ്യൂ, ഫലം കാക്ഷിക്കാതെ. നിന്റെ ധർമ്മമാണ്, നിന്റെ ആ ഡ്യൂട്ടി ചെയ്യണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോകുക എന്നുള്ളത് അത് ഒട്ടും ഉചിതമായിട്ടുള്ള കാര്യം ആകുന്നില്ല. കാരണം നമ്മളെ മനസ്സ്, നമ്മളുടെ ആത്മാവ് എന്ന് പറഞ്ഞാൽ ആക്റ്റീവാണ്, എന്തെങ്കിലും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു നിമിഷം ചുമ്മാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ കൃഷ്ണനും അർജുനന്റെ അടുത്ത് എന്താണ് പറയുന്നത്? ഭഗവാനും നീ ത്യാഗിയാകണം എന്നാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്. ത്യാജ്യം ദോഷവദിത്യേകേ കർമ്മ പ്രാഹുർമനീഷിന യജ്ഞദാന തപകർമ്മ നത്യാജ്യമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു. യജ്ഞം, തപസ്, ദാനം
എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷിമാർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഈ യജ്ഞം, തപസ്, ദാനം, യജ്ഞം, തപസ്, ദാനം എന്ന ഈ 3 കാര്യങ്ങളും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഈ 3 കാര്യങ്ങളും നമ്മളെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ഈ യുഗത്തില്, കലിയുഗത്തിലുള്ള യജ്ഞം എന്താണ്? നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കലിയുഗ നാമജപം, നാമസങ്കീർത്തനം. അപ്പൊ യജ്ഞം എന്ന് പറയുന്നത് നമുക്കിപ്പോ നാമസങ്കീർത്തനമാണ്. ആ യജ്ഞത്തെ നമുക്ക് ഉപേക്ഷിക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വൈദിക ഗ്രന്ഥങ്ങളില് പല കർമ്മങ്ങളും പറയും, പല അഭിപ്രായങ്ങളും കാണും. ഇപ്പൊ മൃഗബലിയുടെ കാര്യം തന്നെ പറയാം. മൃഗബലി എന്ന് പറയുമ്പോ മൃഗബലി ഈ ഇപ്പം അശ്വമേധ യാഗമൊക്കെ ചെയ്യുമ്പോ എന്താണ്, ഒരു കുതിരയെ കൊണ്ടുവന്ന് ബലി കഴിപ്പിക്കുകയാണ്. അപ്പൊ അത് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ടല്ലോ. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. കാരണം അന്നത്തെ കാലത്ത് അത് ചെയ്തത് എന്താണ്, ആ ഒരു അശ്വത്തെ വധിക്കുമ്പോൾ അതിന്റെ ആത്മാവിന് മറ്റൊരു ഉയർന്ന ശരീരം കിട്ടും. അതൊരു മനുഷ്യനായിട്ട് ആ ആത്മാവ് പോവുകയാണ്. അതുപോലെ അത് ചെയ്യാനുള്ള അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ബ്രാഹ്മണരും ആ മന്ത്ര ഉച്ചാരണവും എല്ലാം ശക്തമായി പറയാൻ പറ്റുന്ന, അതുപോലെ യജ്ഞം ചെയ്യാനുമുള്ള സാമഗ്രികളും എല്ലാം ഉള്ള കാലഘട്ടമായിരുന്നു. ഇന്ന് കലിയുഗത്തുള്ള ഒരു ബ്രാഹ്മണനും ജന്മം കൊണ്ട് ബ്രാഹ്മണനായി എന്ന് പറഞ്ഞാൽ പോലെ കർമ്മം കൊണ്ടും അതുപോലെ അത്രയും ശക്തിയും അത്രയും ക്വാളിറ്റിയും ഇല്ലാത്തവരാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഇങ്ങനെ മൃഗബലി അത് പറഞ്ഞിട്ടില്ല. അപ്പോ യജ്ഞത്തെ കുറിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതാണ് എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമാ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. അപ്പൊ ഇനി ഭഗവാൻ പറയുകയാണ് ത്യാഗത്തെ കുറിച്ച്. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം പറയാണ്. ഭഗവാൻ ഇങ്ങനെ പലരും പലതും പറയുന്നുണ്ട്, എന്നാൽ ഞാൻ എന്റെ അഭിപ്രായം പറയാം. നമ്മൾ ആരുടെ അഭിപ്രായമാണ് കേൾക്കേണ്ടത്? ഭഗവാൻ പറയുന്ന അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആ അന്തിമമാണ്. അതിൽ കവിഞ്ഞ് വേറെ ഒന്നുമില്ല. അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണത്തെ അടിസ്ഥാനപ്പെടുത്തി എപ്രകാരമാണോ നമ്മൾ ത്യാഗ പ്രക്രിയ നടത്തുന്നത്, അപ്രകാരം തന്നെ വേണം അതിനെ വിലയിരുത്തണം എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ് നമ്മൾ ത്യാഗത്തെ കുറിച്ച് പറയുന്നതെന്ന് നോക്കാം. യജ്ഞദാന തപകർമ്മ നത്യാജ്യം കാര്യമേവ തത്. യജ്ഞോദാനം തപശ്ചൈവ പാപവാനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. ഈ 3 കാര്യങ്ങളും ഉപേക്ഷിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ശ്ലോകത്തില്, 3ാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെ ചിലർ ഓരോന്ന് ഉപേക്ഷിക്കണം എന്ന് പറയുന്നു, ചിലർ ചെയ്യണം എന്ന് പറയുന്നു എന്നാണ് 3ാമത്തെ ശ്ലോകത്തിൽ. അപ്പൊ 4ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഇനി എന്താണ് എന്റെ അഭിപ്രായം എന്ന് കേട്ടോളൂ. അപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞത്? ഉപേക്ഷിക്കരുത്, നമ്മൾ അത് അനുഷ്ഠിക്കണം. എന്തിനാ അനുഷ്ഠിക്കേണ്ടത്? അത് അനുഷ്ഠിച്ചാലേ നമ്മളെ ശുദ്ധീകരിക്കപ്പെടുത്തേ ഉള്ളൂ. അപ്പോ നമുക്കറിയാം ദുർഗാദേവി എന്താണ് ചെയ്യുന്നത്? ദുർഗാദേവി ത്രിദണ്ഡ്, ആ ത്രിശൂലം പിടിച്ചു നിൽക്കുകയാണ് ദേവി. ആ ത്രിശൂലം എന്ന് പറയുന്നതിന്റെ ആ 3 ആ കൂർത്ത അമ്പ് എന്ന് പറയുന്ന ആ ശൂലത്തിലുള്ള 3 കാര്യങ്ങൾ, അത് 3 ക്ലേശങ്ങളാണ്. ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക. ആധ്യാത്മിക എന്ന് പറഞ്ഞാൽ എന്താണ്? ആധ്യാത്മിക ക്ലേശം എന്ന് പറഞ്ഞാൽ, ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ആധ്യാത്മിക ക്ലേശം എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സുമായി ബന്ധപ്പെട്ടത്. നമ്മൾ തന്നെ നമ്മൾ ഓരോന്നും ചിന്തിച്ച് നമുക്ക് പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ നമ്മൾ കാരണം തന്നെ നമ്മളെ ശരീരത്തിനോ മനസ്സിനോ ഉണ്ടാകുന്ന ക്ലേശമാണ് ആധ്യാത്മിക. ആദിഭൗതിക എന്ന് പറഞ്ഞാൽ മറ്റ് വ്യക്തികൾ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങൾ കാരണം നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ. ഇപ്പൊ തന്നെ കൊറോണ വൈറസ് എന്ന് പറയുമ്പോൾ ആ ഒരു കൊറോണ എന്ന ആ ഒരു വൈറസ് കാരണം അത് മറ്റൊരു ജീവജാലമാണ്.
ആ ഒരു ജീവനാണ്. ആ ഒരു ജീവൻ നമ്മളെ ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ അത് ആദി ഭൗതിക. ഇനി ആദി ദൈവികം. ആദി ദൈവികം എന്ന് പറഞ്ഞാൽ ഈ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ, ഫ്ലഡ് ഒക്കെയാണ്. പ്രളയം വരുന്നു, ഭൂമി ഉലുക്കം വരുന്നു, സുനാമി വരുന്നു, അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളെല്ലാം ആദി ദൈവിക. അപ്പൊ ഈ 3 ക്ലേശങ്ങൾ ഈ ലോകത്ത് ഇങ്ങനെ വന്നോണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഈ ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് നമ്മൾ ഈ 3 കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ യജ്ഞം ചെയ്യണം, ദാനം ചെയ്യണം, തപസ് ചെയ്യണം. ഇപ്പൊ യജ്ഞം ചെയ്യുക, നമ്മൾ നാമം ജപിക്കും. നാമം ജപിക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിനെ ഒരുപാട് നിയന്ത്രിക്കാൻ കഴിയും. മനസ്സിനെ നിയന്ത്രിക്കുന്നത് കൊണ്ട് നമ്മളുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നം ഇപ്പൊ തന്നെ അറിയാം. ഒരുപാട് ഡിപ്രഷനും, കുട്ടികൾക്ക് പഠിക്കുന്നതില് വലിയ കോളേജിലൊക്കെ പോയിട്ട് തന്നെ ആത്മഹത്യ ചെയ്യുന്നു. അപ്പൊ അതൊക്കെ അവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ട് ആ മനോവിഷമം ഉണ്ടാകുന്നതാണ്. എന്നാൽ യജ്ഞം ചെയ്യൂ, നമ്മളുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ, നമുക്ക് തന്നെ നമ്മളെ നിയന്ത്രിക്കാൻ കഴിയും. അപ്പൊ ആധ്യാത്മികമായിട്ടുള്ള ക്ലേശങ്ങളെ ഒഴിവാക്കാൻ സാധിക്കും. ആദി ഭൗതിക എന്ന് പറഞ്ഞാൽ മറ്റ് ജീവജാലങ്ങൾ. ഇപ്പൊ നമ്മളെ വേറൊരു വ്യക്തി നമ്മളെ ഉപദ്രവിക്കുന്നു അല്ലെ മാനസികമായി വിഷമിക്കുന്നത്, നമ്മൾ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമല്ലാത്തത് ചെയ്തത് കൊണ്ടാവാം അവര് നമ്മളെ പല രീതിയിലും വിഷമിപ്പിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന പോലെ മറ്റ് ജീവൻ എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ കാര്യമാണ് പറയുന്നത്. മൃഗങ്ങളെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മളുടെ ഒരു എന്താണ് ഈ ഒരു ലോകത്ത് വെക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മളുടെ കൺട്രോളിൽ വരാതെ വരുന്നുണ്ട്. എന്നാൽ ചില മനുഷ്യരെ നമുക്ക് നമ്മളുടെ അടുത്ത് ഉപദ്രവിക്കുന്നതിൽ നിന്ന് നമുക്ക് എന്തിൽ നിന്ന് ചെയ്യാൻ പറ്റും? ദാനം ചെയ്യുന്നതിൽ കൂടെ. ഇപ്പൊ എല്ലാ ജീവജാലങ്ങളെയും എല്ലാരെയും നമ്മളുടെ സുഹൃത്തായിട്ട് കാണാൻ സാധിച്ചാൽ, നമ്മൾ അവർക്ക് ഒന്നും പ്രതീക്ഷിക്കാതെ ദാനം കൊടുത്താൽ, നമ്മൾ അവർക്ക് ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? പണം കൊടുക്കാനാണോ? കൃഷ്ണാവബോധം കൊടുത്തു നോക്കൂ. എല്ലാരും വിഷമത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ അവർക്കും കൃഷ്ണാബോധം നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ അവരും മാറും. അവരുടെ മനസ്സിലും ആരടുത്തും വിദ്വേഷവും ഒന്നും ഇല്ലാതെ അവർക്കും നല്ലൊരു വ്യക്തിയാവാൻ സാധിക്കും. അങ്ങനെ നല്ല വ്യക്തികളായാൽ നമുക്ക് ആദിഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾ നിന്ന് ഒഴിയാൻ സാധിക്കും. പിന്നെ തപസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചില നിയന്ത്രണങ്ങളൊക്കെ ചെയ്യുമ്പോൾ, നമ്മളെ ജീവിതത്തിൽ തന്നെ പല നിയന്ത്രണങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ പല പ്രശ്നങ്ങളും മാറും. അതുപോലെ യജ്ഞം ചെയ്യുന്നത് കൊണ്ട് ദേവന്മാർ ഈ ആദി ദൈവികം എന്ന് പറയുന്ന ഈ പ്രളയവും അതുപോലെ കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും ഇതെല്ലാം നിയന്ത്രിക്കുന്ന ആരാണ്? ദേവന്മാരാണ്. ആ ദേവന്മാരെ പ്രീതിപ്പെടുത്തിയാൽ അവര് നല്ല രീതിയിലായിരിക്കും കാലാവസ്ഥയും വരുന്നത്. കാരണം പണ്ടുള്ള രാജാക്കന്മാര് ഭരിക്കുന്ന കാലത്ത് ഇങ്ങനത്തെ പ്രകൃതി ദുരന്തങ്ങൾ വരുന്നില്ല. അപ്പൊ രാജഭരണം ഒരുപാട് മാസമായിട്ട് ഒരു കൂട്ടം ആൾക്കാർ പാപം ചെയ്യുമ്പോഴാണ് ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള ദുരന്തങ്ങളൊക്കെ നമുക്ക് വരുന്നത്. അപ്പൊ അതും നമ്മൾ യജ്ഞം ചെയ്ത് പാപങ്ങൾ കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ദൈവികമായിട്ടുള്ള ക്ലേശങ്ങളെയും ഒഴിവാക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ തന്നെ ശുദ്ധീകരിക്കപ്പെടുകയാണ്. അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി യജ്ഞം, ദാനം, തപസ് ചെയ്യണം. ഏതാന്യപി തു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. നമ്മൾ എങ്ങനെയായിരിക്കണം എല്ലാം ചെയ്യേണ്ടത്? യജ്ഞവും ദാനവും തപസ്സും എല്ലാം ഫലോദ്ദേശം കൂടാതെ ഇതെന്റെ കർമ്മമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇത് ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപദ്യതേ മോഹാർത്ഥസ്യ പരിത്യാഗ താമസ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇനി ഈ ത്യാഗം ഏത് രീതിയിലാണ്? 3 ഗുണത്തിലുള്ളവർ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. അപ്പോ നമ്മൾ എങ്ങനെയാണ്? ഉപേക്ഷിക്കാൻ പാടില്ല നമ്മളുടെ കർമ്മം. നമ്മൾ കർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല. അതിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സന്യാസി എന്ന് പറയുമ്പോ പാചകം എങ്ങനെയാണ് ജീവിക്കുക? എല്ലാവരുടെ അടുത്തും ഭിക്ഷ വാങ്ങിച്ചാണ് ജീവിക്കുക. പക്ഷേ
അതുകൊണ്ട് പാചകം ചെയ്യുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് നിയത കർമ്മത്തിൽ വരുന്നു. പാചകം ഞാൻ ചെയ്യില്ല, ഞാൻ ഭിക്ഷ വാങ്ങിച്ചല്ലേ ജീവിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പോകാം. അങ്ങനെ പറഞ്ഞാൽ ഭഗവാൻ എങ്ങനെയാണ് അർപ്പിക്കുക? അതുകൊണ്ട് അദ്ദേഹത്തിനും പാചകം ചെയ്ത് ഭഗവാൻ അർപ്പിക്കാം. അല്ലെങ്കിൽ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, സന്യാസി വര്യന്മാര് വിവാഹം കഴിക്കില്ല, അവര് സന്യാസം സ്വീകരിച്ചതാണ്. എന്നാൽ അവർക്ക് വിവാഹം കഴിക്കുന്നവർക്ക് ഉപദേശം കൊടുക്കാം. തൻ്റെ ശിഷ്യന്മാര് വിവാഹം കഴിക്കുമ്പോൾ അതിനുള്ള ആ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതായത് അവിടെയുള്ള യജ്ഞങ്ങൾ ചെയ്യാം. അല്ല, ഞാനൊരു സന്യാസിയാണ്, അതുകൊണ്ട് വിവാഹം സ്ത്രീകൾ ഇവരുടെ അടുത്ത് ഒന്നും പോവില്ല എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് തമോ ഗുണമാവും. കാരണം അത് വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ആ കർമ്മത്തെ ഉപേക്ഷിച്ചുകൂടാ. സന്യാസി വര്യൻ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവർ തന്റെ ശിഷ്യന്മാര് വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് ഉപദേശം കൊടുക്കണം. അതാണ് കർമ്മം, തന്റെ നിയത കർമ്മം അതാണ്. താൻ അത് ചെയ്യുന്നില്ല എന്ന് വെച്ച് അത് ചെയ്യാതിരിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ചെയ്യാതിരുന്നാൽ അത് തമോ ഗുണമാണ്. ദുഃഖമിത്യേവ യത്കർമ്മ കായക്ലേശ ഭയാത്യജേത് സകൃത്വാരാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗം. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പൊ നേരത്തെ പറഞ്ഞത് ത്യാഗത്തിന്റെ തമോ ഗുണം, അതായത് വ്യാമോഹം കൊണ്ട് ചെയ്യാതിരിക്കുക. ഇനി രണ്ടാമത്തത് രജോ ഗുണത്തിലുള്ള ത്യാഗം എന്താണ്? രജോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറയുമ്പോൾ ഉദാഹരണം പറഞ്ഞാല്, നമുക്ക് അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ നമ്മൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, രാവിലെ എണീക്കുക, അതൊക്കെ കണക്കാക്കി നമ്മളത് ചെയ്യാതിരിക്കുക. ബുദ്ധിമുട്ടാണെന്ന് കരുതി അത് ചെയ്യാതിരിക്കുക. ക്ലേശകരം എന്ന് വെച്ച് ബുദ്ധിമുട്ടാണെന്ന് കരുതി ചെയ്യാതിരിക്കുകയാണെങ്കിൽ ആ ത്യാഗത്തിനെയാണ് പറയുന്നത് രാജസമായ ത്യാഗം. നമ്മൾ ഭയം അല്ലെങ്കിൽ ക്ലേശമാണെന്ന് കരുതി അങ്ങനെ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോ ചിലര് പറയും, ഞാൻ കൂടുതൽ പണം സമ്പാദിക്കുന്നില്ല, ഇനി അഥവാ പണം സമ്പാദിച്ചാൽ ഞാൻ ഫലം പ്രതീക്ഷിച്ചു പോകും, ഞാൻ അതിലങ്ങ് മുങ്ങിപ്പോവും, അതുകൊണ്ട് ഞാൻ പണം സമ്പാദിക്കാതിരിക്കുകയാണ്. പേടി കാരണം ഒന്നും ചെയ്യാതിരിക്കുന്നു. അദ്ദേഹത്തിന് ജോലി ചെയ്യാനുള്ള കഴിവുണ്ട്, പക്ഷെ പേടി, ഞാൻ ഇതിൽ ബന്ധിക്കപ്പെടുമോ, അതുകൊണ്ട് ഞാൻ ജോലി ഒന്നും ചെയ്യുന്നില്ല. ജോലി ചെയ്ത് പണം സമ്പാദിച്ച് ഞാൻ പിന്നെ പണത്തിൽ മുങ്ങി പണത്തിൽ തന്നെ ചിന്ത പോയാലോ, കൃഷ്ണാബോധം എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, അത് പേടിയാണ്. അങ്ങനെ പേടിക്കാതെ ധൈര്യത്തോടെ നമ്മൾ നമ്മളുടെ കർമ്മം ചെയ്യുക, നമ്മൾ പണം സമ്പാദിക്കുക. അത് നമ്മളുടെ ജീവിത കാര്യങ്ങൾക്കും അത്യാവശ്യം, നമുക്ക് പണമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് ആവശ്യത്തിന് പണം വേണം, കൂടാതെ കിട്ടുന്ന പണം കൊണ്ട് കൃഷ്ണാബോധം വളർത്താനും നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് പേടി കാരണം നമ്മൾ അതിനെ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ പേടി കൊണ്ടോ ക്ലേശകരമാണെന്ന് കരുതിയോ നമ്മൾ നമ്മളുടെ ത്യാഗം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ അത് ചെയ്യാൻ, നിയത കർമ്മങ്ങൾ ക്ലേശമാണെന്ന് വെച്ചോ ബുദ്ധിമുട്ടാണെന്നോ കരുതി ചെയ്യാതിരുന്നാൽ ആ ത്യാഗത്തിനെ പറയുന്നതാണ് രാജസമായ ത്യാഗം. അത്തരം പ്രവൃത്തി ഒരിക്കലും ഉന്നതിയിൽ നിർത്തില്ല. അപ്പൊ ഇനി സാത്വികമായിട്ടുള്ള ത്യാഗം എങ്ങനെയാണെന്നാണ് പറയുന്നത്. കാര്യമിത്യേവ യത്കർമ്മ നിയതം ക്രിയതേ അർജുന സംഘം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവൻ ത്യാഗം സാത്വികം. അപ്പോ മൂന്നാമത്തെ തരം ത്യാഗമാണ് സാത്വികമായിട്ടുള്ള ത്യാഗം. അവിടെ നമ്മൾ ഫലമൊന്നും പ്രതീക്ഷിക്കുന്നില്ല, നമ്മൾ ഗുണം അതിൽ നിന്ന് കിട്ടുന്നതിലൊന്നും നമ്മൾ അത്ര അറ്റാച്ച്ഡ് അല്ല. ഇപ്പോ ഒരു വ്യക്തി, നമ്മളൊരു ഭക്തൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പൊ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ സാധാരണ ആൾക്കാർ എന്താണ് കരുതുക, ഞാൻ 40 കൊല്ലം ആ കമ്പനിയിൽ വർക്ക് ചെയ്ത്, അപ്പോൾ ഒരു അറ്റാച്ച്മെന്റ് തോന്നും. പക്ഷെ ഒരു കൃഷ്ണാവബോധമുള്ള ഒരു സാത്വികനായ വ്യക്തി അവിടെ വർക്ക് ചെയ്യുന്നു, അതിൽ കൂടുതൽ ആസക്തനാകില്ല. തന്റെ കർമ്മമാണ് ഇവിടെ ജോലി ചെയ്യുക എന്നുള്ളത്, അത് ആ ഒരു കർത്തവ്യമാണെന്ന ബോധത്തോടുകൂടി അതിൽ നിന്നുള്ള ഫലമൊന്നും പ്രതീക്ഷിക്കാതെ, അല്ലെങ്കിൽ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും എനിക്ക് ഇത്രേ കിട്ടിയോളല്ലോ, അങ്ങനെ ഒന്നും ചിന്തിക്കാതെ തന്റെ കർത്തവ്യം എന്ന നിലയിൽ
ജോലി ചെയ്തു ഫലം പ്രതീക്ഷിക്കാതെ ചെയ്യുകയാണ്. എല്ലാം ഭഗവാന്, ചെയ്യുന്നതെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. അങ്ങനെയുള്ളതാണ് സാത്വികം എന്ന് പറയും. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖ അനുഭവങ്ങൾ ഇടവരുന്നില്ല. ഇപ്പോ സുഖദുഃഖം ആ മിശ്രമായിട്ടുള്ള ഫലമൊന്നും വരാത്തതാണ്. അതായത് മരണമായ, കാരണം അദ്ദേഹം ജീവിക്കുമ്പോൾ തന്നെ കൃഷ്ണാവബോധനിഷ്ഠനായിട്ടാണ് ജീവിക്കുന്നത്, മുക്താവസ്ഥയിലാണ്. ഒന്നിലും ആ ഒരു ഭൗതികമായിട്ടുള്ള ഒന്നിനും ആസക്തിയില്ല. എല്ലാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഭഗവാന് വേണ്ടി ചെയ്യുന്നു. അപ്പൊ പുറമെ ഒരാൾ നോക്കുമ്പോൾ സാധാ ആളെപ്പോലെ ഇരിക്കും, പക്ഷെ ഉള്ളിൽ എപ്പോഴും ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത്. ആ ഒരു ബന്ധം ഭഗവാൻ, എല്ലാം ഭഗവാനാണ് തരുന്നത് എന്നുള്ള ബന്ധം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി മുക്താവസ്ഥയിലാണ്. അപ്പോൾ മരിച്ചു കഴിഞ്ഞാലും ആ വ്യക്തി എന്താണ്, നമ്മൾ എന്തേലും പുണ്യം ചെയ്താൽ പുണ്യം അനുഭവിക്കാൻ ജനിക്കേണ്ടി വരും. അതുപോലെ എന്തേലും പാപം ചെയ്താൽ ആ പാപത്തിന്റെ ദുഃഖം അനുഭവിക്കാൻ എന്തേലും വരേണ്ടി വരും. പക്ഷെ മുക്താവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് തന്റെ കർമ്മത്തിന്റെ ഫലമായ സുഖവും ദുഃഖവും അനുഭവിക്കേണ്ടി വരുന്നില്ല. അധിഷ്ഠാനാം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ടാ ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, കാരണങ്ങൾ ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘട്ടങ്ങൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ 5 ഘട്ടങ്ങളുണ്ട്, 5 ഘടകങ്ങളുണ്ട്, 5 ഫാക്ടേഴ്സ്. അപ്പൊ 5 ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ എന്തേലും ഒരു പ്രവൃത്തി ചെയ്താൽ നമ്മൾ എന്താ പറയുന്നത്, അത് ഞാനാണ് ചെയ്തത്, ഞാൻ കഷ്ടപ്പെട്ട് രാത്രി ഉറക്കമുളച്ച് ഇരുന്ന് ചെയ്ത ഒരു കാര്യമാണ് എന്നെല്ലാം നമ്മളെ തന്നെ അങ്ങ് ബൂസ്റ്റ് ചെയ്യും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ശരിക്കും നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അവിടെ 5 ഘടകങ്ങളുണ്ട്. ഒന്ന് നമ്മളുടെ ശരീരം, രണ്ടാമത്തത് നമ്മൾ തന്നെ. നമ്മൾ തന്നെ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒന്ന് ശരീരം, ഒന്ന് നമ്മൾ. നമ്മൾ എന്ന് പറഞ്ഞാൽ ജീവാത്മാവ്. ജീവാത്മാവ്. നമ്മൾ ആത്മാവ്, നമ്മളെല്ലാരും ആത്മാവാണ്, ശരീരമല്ല. അപ്പൊ ശരീരബോധത്തിലാണെങ്കിലാണ് ശരീരവും നമ്മളും ഒന്നല്ലേ രണ്ടാണോ എന്ന് ചിന്തിക്കും. പക്ഷെ നമ്മളിപ്പോ ഭഗവത്ഗീതയിൽ പഠിച്ചു, നമ്മൾ ശരീരം വേറെ, നമ്മൾ വേറെ. അപ്പൊ കർമ്മം ചെയ്യുന്ന ആളെന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാവ്. പിന്നെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ, അതാണ് മൂന്നാമത്തേത്. നാലാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു എഫേർട്ട്, നമ്മൾ ആ പ്രയത്നം, എത്ര പ്രയത്നിച്ചാണ് നമ്മൾ അത് ചെയ്യുന്നത്, അതാണ് നാലാമത്തേത്. അഞ്ചാമത്തേത് അതാണ് പരമാത്മാവ്. നമ്മളുടെ ഉള്ളിലുള്ള ആ ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മളുടെ ഉള്ളിൽ ഇരിക്കുകയാണ്. അപ്പൊ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അവസാനം ഈ പരമാത്മാവ് നമുക്ക് അത് സാങ്ഷൻ ചെയ്താലേ നമുക്കത് പ്രവർത്തിക്കാൻ പറ്റും. ഒരു ചെറിയ ഒരു കാര്യമാണെങ്കിൽ പോലും, ഇപ്പം ഈ ഒരു ക്ലാസ് നമുക്ക് കേൾക്കണം, അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരം പ്രവർത്തിക്കുന്നുണ്ട്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മളുടെ ജീവാത്മാവുണ്ട്, പിന്നെ നമ്മൾ ഇത് കേൾക്കാനായിട്ട് എടുക്കുന്ന ആ ഒരു എഫേർട്ട് ഉണ്ട്. കൂടാതെ ഇത് നിങ്ങൾക്ക് ഇത് കേട്ടോളൂ എന്ന് സാങ്ഷൻ തരുന്നതാണ് പരമാത്മാവ്. നമുക്ക് പലതും, ചിലപ്പോൾ കറണ്ട് പോയാൽ നമുക്കിത് ലൈവായിട്ട് കേൾക്കാൻ പറ്റില്ല, എന്ത് സംഭവിക്കാം. അപ്പൊ ചില കാര്യങ്ങൾ ഭഗവാൻ അത് ഓക്കെ പറഞ്ഞാലേ, ചില കാര്യമല്ല എല്ലാ കാര്യങ്ങളും. ഒരു കയ്യിൽ നമുക്കൊരു പേന എടുക്കണമെങ്കിൽ തന്നെ, ഒരു കയ്യിൽ നിന്ന് അപ്പുറത്തെ കയ്യിലോട്ട് പേന മാറ്റി പിടിക്കണമെങ്കിൽ തന്നെ ആ ചെറിയത് നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യം പോലും, ഇപ്പൊ പെട്ടെന്ന് എന്തെല്ലാം സംഭവിക്കാം. ഒരു സ്ട്രോക്ക് വന്നാൽ മതി, നമ്മുടെ കൈ തളർന്നു പോകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ, പല പ്രശ്നങ്ങൾ നമുക്ക് വരാം. ഓരോ സ്റ്റെപ്പും അപകടം പിടിച്ചതാണ്. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അവിടെ ഭഗവാൻ അവസാനം ഓക്കെ ആ സാങ്ഷൻ തരുമ്പോൾ ആ പ്രവൃത്തി നടക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന് നമ്മളല്ല ചെയ്യുന്നത്, നമ്മൾ 5-1 ഭാഗം മാത്രം. അതുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് നമ്മൾ കരുതരുത്. ഇവിടെ 5 ഘട്ടങ്ങളിൽ ഒന്ന് മാത്രമാണ് നമ്മൾ എന്ന് പറയുന്ന ആത്മാവ്. ബാക്കിയെല്ലാം ഈ ഭഗവാൻ തന്ന ശരീരവും
ഈ അതിന്റെ കൂടെയുള്ള ഇന്ദ്രിയവും പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തി. അല്ലെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ ഒരു ഉദ്യമം, ആ പ്രയത്നം എന്ന് പറയുന്നത് 5-ൽ 1 ആവുന്നേ ഉള്ളൂ. പിന്നെ ഭഗവാൻ, അതാണ് ഏറ്റവും വലുത്. ആ ഒരു ഭഗവാൻ എന്നുള്ള ഘടകം ഉള്ളത് കൊണ്ടാണ് നമുക്ക് എല്ലാം സാധിക്കുന്നത്. നിയതം സംഗരഹിതമരാഗദ്വേഷദകൃതം അഫലപ്രേപ്സുന കർമ്മ യത്ത സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പോ ഓരോ വർണ്ണാശ്രമം അനുസരിച്ച് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന നിയത കർമ്മമുണ്ട്. അപ്പൊ അത് നമ്മൾ ഒരാസക്തി കൂടാതെ അനാസക്തരായി രാഗദ്വേഷം ഒന്നുമില്ലാതെ നമ്മൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സാത്വികമാണെന്നാണ് ഇവിടെ പറയുന്നത്. യത്തു കാമേപ്സു സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹം ഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. അപ്പൊ നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും എന്റെ ഇഷ്ടം, എന്റെ ആഗ്രഹം സാധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അല്ലെ ഒരു അഹംഭാവത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അത് രാജസ കർമ്മം. അപ്പൊ നേരത്തെ ത്യാഗം 3 തരം പറഞ്ഞു, ഇപ്പൊ കർമ്മത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സാത്വിക കർമ്മം പറഞ്ഞു, അതുപോലെ രാജസ കർമ്മം പറഞ്ഞു. ഇനി തമോ ഗുണത്തിലുള്ള കർമ്മം. അനുബന്ധം ക്ഷയം ഹിംസ മനഃപേക്ഷ ച പൗരുഷം മഹാധാരഭ്യതേ കർമ്മ യത്തത്താമസമുച്യതേ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. അപ്പൊ തമോ ഗുണത്തിലുള്ളവർ ചെയ്യുന്ന കർമ്മം മറ്റുള്ളവർക്കെല്ലാം ഉപദ്രവമായിരിക്കും, സ്വന്തമായിട്ടും അല്ലെ മറ്റുള്ളവർക്കും നാശം വരുത്തുന്ന രീതിയിലുള്ള കർമ്മങ്ങളായിരിക്കും. അവരൊരിക്കലും ശാസ്ത്രങ്ങൾ പാലിക്കില്ല, ശാസ്ത്രത്തിനെതിരായിട്ടുള്ള രീതിയിലായിരിക്കും അവർ ചെയ്യുന്ന കർമ്മം. അത് താമസം. പ്രവൃത്തിം ച നിവർത്തിം ച കാര്യാകാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ച യാവേതി ബുദ്ധി സാ പാർത്ഥ സാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടതാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നതെന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അപ്പൊ എന്താണ് ബുദ്ധി എന്ന് പറയുന്നത്? ശാസ്ത്രം അനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്യണം. അപ്പൊ പ്രവർത്തിക്കുന്നതെല്ലാം കർമ്മങ്ങളും ശാസ്ത്രം അനുസരിച്ച് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളായിരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കർമ്മത്തിന്റെ അതായത് അതിന്റെ റിയാക്ഷന് വേണ്ടി നമ്മൾ അതിൽ കുടുങ്ങിപ്പോകും. ബുദ്ധി കൊണ്ട് വിവേചനം ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ശരി തെറ്റായിട്ടും തെറ്റ് ശരിയായിട്ടുമാണ് കണക്കാക്കുന്നത്. ഇപ്പൊ ചെയ്യേണ്ടത് എന്ത്, ചെയ്തു കൂടാത്തത് എന്ത് എന്നറിയാനുള്ള ബുദ്ധിയില്ല. അതാണ് 5000 വർഷം മുമ്പ് തന്നെ വ്യാസദേവൻ പ്രഡിക്റ്റ് ചെയ്തതാണ്. ശ്രീമദ് ഭാഗവതത്തിൽ ഒരു ശ്ലോകമുണ്ട്. വ്യാസദേവൻ അല്ല, നൈമിഷാരണ്യത്തിലെ ഋഷിമാരും എല്ലാരും പറയും എന്താണ്, ഈ കലിയുഗത്തിലുള്ള ആൾക്കാർ പ്രായേണ അല്പായുസ സഭ്യ കലോ അസ്മിൻ യുഗേ ജന മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാഹി ഉപാധൃത. മടിയന്മാരാണ്, ആയുസ് കുറവുള്ളവരാണ്, മടിയന്മാരാണ്, മന്ദ സുമന്ദ ബുദ്ധിശൂന്യരാണ്. നമ്മൾ വിചാരിക്കും ബുദ്ധി ഇല്ലാത്തവരോ, നമ്മൾ എന്തെല്ലാം ശാസ്ത്രങ്ങൾ കണ്ടുപിടിച്ചു, എന്തൊക്കെ ടെക്നോളജിക്കലി നമ്മൾ ഭയങ്കര അഡ്വാൻസ്ഡ് ആയി, അപ്പോഴാണോ ബുദ്ധി ഇല്ല എന്ന് പറയുന്നത്? എന്ത് ബുദ്ധി ഇല്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ടാണ് കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് ബുദ്ധി ഇല്ല എന്ന് പറയുന്നത്, ശാസ്ത്രത്തിൽ പറയുന്നത്? ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ മാതാജി. ആധ്യാത്മികമായ അറിവില്ല. ഈശ്വരനെ കുറിച്ച് യാതൊരു അറിവില്ല. ഈശ്വരനെ കുറിച്ച് അറിയില്ല, ആധ്യാത്മികമായി അറിയില്ല. അതുപോലെ എന്ത് ശരി എന്ത് തെറ്റെന്ന് അറിഞ്ഞൂടാ, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തത് എന്ത് എന്നുള്ള തിരിച്ചറിവില്ല. കാരണം ഈ കാലത്ത് ഇപ്പം നമ്മള് പറയാണ് എല്ലാരും വെജിറ്റേറിയൻ ആവണം എന്ന് പറഞ്ഞാലോ, അതൊന്നും പറ്റില്ല, ഇപ്പൊ എല്ലാരും കഴിക്കുന്നതാണ് നമ്മളും കഴിക്കും എന്നുള്ള ചിന്തയിലോട്ട് വരും. അപ്പൊ അത് ശരിയാണ് സമൂഹത്തിൽ. അതിനെന്താണ്, എല്ലാരും
കഴിക്കുന്നുണ്ട്, എല്ലാരും അതിനെ എൻകറേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ ശാസ്ത്രങ്ങൾ അതിനെതിരായിട്ടാണ് പറയുന്നത്, അതല്ല പറയുന്നത്. അപ്പൊ ശാസ്ത്രങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കും. എന്റെ ശരിയാണ് അല്ല, ശാസ്ത്രമൊക്കെ പണ്ടത്തെ കാലഘട്ടത്തിലുള്ളവർക്കാണ്, ഇപ്പോഴല്ല എന്ന് ചിന്തിക്കും. ശാസ്ത്രം എന്നും ഉള്ളതാണ്, അത് സ്ഥായിയാണ്. അതൊരിക്കലും നമുക്ക് വേണ്ടി, കലികാലത്തുള്ളവർക്ക് വേണ്ടി തന്നെ ശാസ്ത്രം വന്നിട്ടുണ്ട്. അത് നമ്മളായിട്ട് തന്നെ എഴുതി ഉണ്ടാക്കുന്നതല്ല. ഇപ്പൊ ഏത് പ്രവൃത്തി ഇപ്പോഴത്തെ നമ്മളിപ്പോ ഈ കാര്യങ്ങൾ ഒരു ഭൗതികവാദിയുടെ അടുത്ത് പോയി പറയുമ്പോ നിങ്ങൾ പറയുന്നതൊക്കെ തെറ്റാണ്, അങ്ങനൊന്നും അല്ല, നമ്മൾ ഇന്ദ്രിയം നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കണം, അതാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. നിങ്ങളൊക്കെ എന്ത് ജീവിതമാണ് ജീവിക്കുന്നതെന്ന് ചോദിക്കും. പക്ഷെ അതെന്തുകൊണ്ടാണ്? അവർക്ക് ആ തെറ്റാണെന്ന് പറഞ്ഞാൽ അവർക്ക് തെറ്റാന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ബുദ്ധി അങ്ങനെയാണ്. തെറ്റ് പറഞ്ഞാൽ അത് ശരിയായിട്ട് എടുക്കും, അത് തെറ്റാണെന്ന് പറഞ്ഞാൽ നമ്മളാണ് തെറ്റ്, അവര് പറയുന്ന ശരി എന്നുള്ള ചിന്തയിലുള്ള ബുദ്ധിയാണുള്ളത്. അതാണ് മന്ദസുമന്തയോ എന്ന് പറയുന്നത്. അപ്പോ എല്ലാവർക്കും നാശം വിതയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ഇപ്പോഴത്തെ കാലത്തിലുള്ള എല്ലാ പിടുത്തങ്ങളും. ഇപ്പൊ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയി എന്ന് പറഞ്ഞാൽ എന്തെല്ലാം വെപ്പൺസും കൂടുതൽ ഇതുപോലെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത് കൊണ്ട് നമ്മൾ മടിയന്മാരാകുവാണ്. കാരണം മെഷീൻസ് എല്ലാം ചെയ്യാൻ തുടങ്ങി. അപ്പൊ നമുക്ക് കാര്യം എളുപ്പമായി. അങ്ങനെ കൂടുതൽ നമ്മൾ ഇന്ദ്രിയ സംതൃപ്തിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ആണ് ഈ പ്രശ്നം വരുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? കുന്തിപുത്ര, ചെയ്തുകൂടാത്തതെന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത്, ഇതെല്ലാം അറിയുന്നവൻ സാത്വികനാണ്. അവന്റെ ബുദ്ധിയാണ് സാത്വികം. യയാധർമ്മമധർമ്മം ച കാര്യം ചാകാര്യമേവ ച അയഥാവത്ര ജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. അപ്പൊ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതും ഒന്നും വേർതിരിച്ചറിയുന്നില്ല, അങ്ങനുള്ളത് രാജസം. അധർമ്മം ധർമ്മമിതീയ മന്യത്തെ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിയിൽ പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് താമസം. അപ്പൊ സദാ തെറ്റായ വഴിയിലായിരിക്കും. നല്ലൊരു മഹാത്മാവിനെ അല്ലെങ്കിൽ ശരിക്കുള്ള ഒരു ഭക്തനെ കാണുമ്പോൾ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണും. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ കുറെ പണമുണ്ട് അല്ലെങ്കിൽ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറയുമ്പോൾ അയാള് മഹാനാണ്, മഹാത്മാവാണ് എന്ന് പറയും. അപ്പൊ ധർമ്മം എന്ത് അധർമ്മം എന്ത്, സത്യത്തെ പറഞ്ഞാൽ അത് അസത്യമാണെന്ന് കരുതും. ഇപ്പൊ സത്യമായി പറയാ നമുക്ക് ആധ്യാത്മിക ലോകമുണ്ട്, ഭഗവാൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുന്നോ? വിശ്വസിക്കാത്തവരാണ് മെജോറിറ്റി ആൾക്കാരും, അല്ലെ? അപ്പൊ സത്യം പറയുമ്പോൾ അത് അസത്യമായിട്ട് തോന്നും. അസത്യം പറയുമ്പോൾ ഈ ലോകം ശരിക്കുള്ളതല്ല, മായയാണ് എന്നും പറഞ്ഞാൽ അവർക്ക് വിശ്വസിക്കില്ല. അസത്യം സത്യമായും സത്യം അസത്യമായിട്ടും തോന്നുന്ന ബുദ്ധിയുള്ളവരാണ്. അപ്പൊ അവര് ഇരുളടഞ്ഞതാണ്, അതാണ് താമസം. യത്തദഗ്രേ വിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്ത ആത്മബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖമെന്ന് പറയുന്നു. അപ്പോ ആത്മസാക്ഷാത്കാരം തരുന്നതാണ്. അപ്പൊ നമ്മൾ ഈ കൃഷ്ണാവബോധം നമ്മൾ പരിശീലിക്കണം, നാമം ജപിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ആദ്യമൊക്കെ ഭയങ്കര മടിയായിരിക്കും നാമം ജപിക്കാനും. അല്ലെ, എനിക്ക് ഇന്ന് സമയം കിട്ടിയില്ല, നാളെ ജപിക്കാം. നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും എന്തെല്ലാം സമയമുണ്ട്. നമ്മൾ TV കാണാനും ഫോണിൽ നോക്കാനും. ഫോൺ എന്ന് പറയുന്നത് നമ്മൾ ഒരു മിനിറ്റ് നോക്കാനിരിക്കും, നോക്കുമ്പോ 2 മണിക്കൂർ കഴിയും. അത്രയും നമ്മളെ അതിലേക്ക് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സമയമൊക്കെ നമുക്ക് നാമം ജപിക്കാൻ ഉപയോഗിക്കാമല്ലോ. പക്ഷെ ആദ്യം നമുക്ക് പ്രയാസമായിട്ട് തോന്നും നാമം ജപിക്കാൻ. അതുപോലെ ചില നിയമ നിബന്ധനകളൊക്കെ വഴങ്ങേണ്ടതായിട്ടുണ്ടെന്ന് പറയുമ്പോൾ തുടക്കത്തിൽ അത് വിഷം പോലെ തോന്നും. അതായത് നമ്മൾ ഈ നെല്ലിക്ക കഴിക്കുമ്പോൾ ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറയുന്ന പോലെ തുടക്കത്തിലോ ഇത്രയൊക്കെ നിബന്ധനകളോ ഇതൊക്കെ എന്താണ് എന്നൊക്കെ ഒരു വിഷമം തോന്നും. പക്ഷെ അവസാനം എന്താണ്? അത് അമൃത തുല്യമാണ്. അപ്പോ ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതാണ്. അങ്ങനെയുള്ള സുഖമാണ് സാത്വികമായ സുഖം. മനസ്സ് ഇന്ദ്രിയം നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനും നമ്മൾ ചില നിബന്ധനകൾ വഴങ്ങും.
അപ്പൊ ആ നിബന്ധനകൾ ആദ്യം തോന്നും ഭയങ്കര പ്രയാസമാണ്, പക്ഷെ അത് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതാണ് അമൃത് എന്ന്. അതാണ് സാത്വികമായിട്ടുള്ള സുഖം. ഇനി രാജസ സുഖം എങ്ങനെയാണ്? വിഷയേന്ദ്രിയ സംയോഗാത് യത്തദഗ്രേ മൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷമയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമാണെങ്കിലും ഒടുവിൽ വിഷപ്രായമായും രാജസമാണ്. അപ്പൊ രാജസ ഗുണം നേരെ തിരിച്ച, ആദ്യം നല്ല അമൃത് പോലെ തോന്നും, പക്ഷെ അവസാനമോ അത് വിഷമയമാകും. അതിന് ഉദാഹരണം, ഒരു യുവാവും യുവതിയും തമ്മിൽ കണ്ടുമുട്ടുമ്പോ അവർക്ക് കാണുമ്പോൾ തൊടാൻ തോന്നുന്നു, ബന്ധത്തിൽ ചേരാൻ തോന്നുന്നു, അങ്ങനെ അവരുടെ ഇന്ദ്രിയങ്ങൾക്ക് പ്രേരിതരായിട്ട് അവർ അടുക്കുന്നു. ആരംഭത്തിൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും തോന്നുന്നത്, പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞാലോ അവര് തമ്മിൽ പിരിയുന്നു. ഇപ്പൊ വിവാഹം കഴിച്ചു, വിവാഹം മോചനം ഉണ്ടാകുന്നു, അതെല്ലാം അവസാനത്തിൽ ദുഃഖമയമായി വിലപിക്കുകയാണ്. അങ്ങനെയുള്ള സുഖമാണ് രജോ ഗുണം. അപ്പൊ തുടക്കത്തിൽ ഭയങ്കര നല്ലതായിട്ട് നമുക്ക് തോന്നും, പക്ഷേ അവസാനം അത് ദുഃഖമയമായിരിക്കും. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായുള്ള സമ്പർക്കം നിന്നുളവാകുന്നതാണ് ഈ ഒരു സുഖം. അതിൽ നിന്ന് ഒഴിവാക്കുക. നമ്മൾ ഒരിക്കലും ഇന്ദ്രിയം പറയുന്ന പോലെ പോകരുത്. ഇന്ദ്രിയം എന്ന് പറയുന്നത് അയച്ചുവിട്ട കുതിരയെ പോലാണ്. അത് എവിടെ വേണേലും പോകും, നമ്മളെ തെറ്റായ ദിശയിലോട്ട് കൊണ്ടുപോകും. അപ്പൊ ആ കുതിരയെ നമ്മളുടെ മനസ്സെന്നുള്ള കയറ് വെച്ച് കെട്ടി നമ്മളുടെ ബുദ്ധിയുമായിട്ട് കണക്ട് ചെയ്യണം. അത് ബുദ്ധി കണക്ട് ചെയ്യാതെ മനസ്സും ഇന്ദ്രിയവും മാത്രം പോയാൽ മനസ്സ് എവിടെയാണോ ഇന്ദ്രിയം പോകുന്നത് ആ വഴി പോകും. നമ്മള് ഇതിനു മുമ്പുള്ള അധ്യായത്തിൽ 5 കുതിരകളും അതിനെ കയറ് വെച്ച് കെട്ടി ഒരു വ്യക്തി ഇരിക്കുന്നത്, അത് ആ ഒരു അത് കണ്ടില്ലായിരുന്നോ? അത് ഓർമ്മയുണ്ടോ? 5 കുതിരകളും ഒരു കയറും പിന്നെ ഒരു വ്യക്തി ഒരു രഥത്തിൽ ഇരിക്കുന്നതുമായിട്ടുള്ള ഒരു പടം ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ മാതാജി. ലീല മാതാജി. അതാണ്. അതെ. അപ്പൊ നമ്മളുടെ അതായത് 5 കുതിരകൾ, ആ കുതിര എന്ന് പറയുന്നതിനെ ഓടാൻ പറഞ്ഞാൽ അതിന് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകും. അതുപോലെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ 5 ഇന്ദ്രിയങ്ങൾ, അതിന് ഇഷ്ടമുള്ള, കാണാൻ ഭയങ്കര സൗന്ദര്യമുള്ളത് കണ്ടാൽ അതിന്റെ പുറകെ പോകും, കേൾക്കാൻ ഇഷ്ടമുള്ളത് തോന്നുമ്പോൾ അതിന്റെ പുറകെ പോകും, നാവിന് രുചി തോന്നുന്നത് എന്ത് കണ്ടാലും അത് കഴിക്കാൻ തോന്നും. അപ്പൊ അതിനെ കെട്ടുന്ന കയറാണ് നമ്മളുടെ മനസ്സ്. അപ്പൊ ഈ കയറ് ചുമ്മാ കെട്ടിയാൽ മതിയോ? ആ കയറ് ഇന്ദ്രിയങ്ങളെ, ഈ കുതിരേനെ കെട്ടിയിട്ട് ഒരാള് അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടേ? ആ കൺട്രോൾ ചെയ്യുന്നതാണ് നമ്മളുടെ ബുദ്ധി. അപ്പൊ ബുദ്ധി കൊണ്ട് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ഇത് ചെയ്യാൻ പാടില്ല, നിബന്ധനകൾ വെച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് ഇഷ്ടമുള്ളിടത്ത് പോവും. ആദ്യം ഭയങ്കര അമൃതമായി സുഖമായിട്ട് തോന്നും, പക്ഷെ അവസാനം അത് വിഷമമായിട്ടായിരിക്കും വരിക. അതാണ് രാജസം. ഇനി തമോ ഗുണത്തിലുള്ള സുഖം. യദഗ്രേ ചാനുബന്ധേ ച സുഖം മോഹനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോക്തം തത്താമസ്സമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. അപ്പോ ഇത് തുടക്കത്തിലും സുഖമില്ല, ഒടുക്കത്തിലും സുഖമില്ല, ആദ്യവും അവസാനവും ദുഃഖം മാത്രം ഉള്ളതാണ് ഈ തമോ ഗുണത്തിലുള്ള സുഖം എന്ന് പറയുന്നത്. തസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ തത്വം പ്രകൃതി ജൈർമുക്തം യഥേഭി സ്യാത്രിഭിർഗുണൈ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിലോ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പൊ ഈ ത്രിഗുണങ്ങൾ എന്ന് പറയുന്ന എല്ലായിടത്തും ഉണ്ട്. ഭൂമിയിൽ മാത്രമല്ല, ഉപരിഗ്രഹങ്ങളില് ദേവന്മാർക്ക്, എല്ലാ പ്രകൃതിയിലുള്ള ഈ ബ്രഹ്മാണ്ടത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും ഏതേലും 3 ഗുണത്തിൽ പെട്ടതായിരിക്കും. ഏത് ജീവജാലം എടുത്താലും, മൃഗങ്ങളെ എടുത്താൽ പോലും 3 ഗുണത്തിലുള്ള മൃഗങ്ങളും ഉണ്ട്. അപ്പോ ഏത് ജീവജാലവും ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ആരുമില്ല എന്ന് പറയുന്നു. യഥപ്രവൃത്തിർ ഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പൂർണ്ണതയിലെത്താം. അപ്പൊ പൂർണ്ണതയിലെത്താൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ എല്ലാം ഭഗവാന്
സർവ്വജീവികളിലെയും സർവ്വവ്യാപമായ ആ ഭഗവാനെ ആരാധിക്കുക. അങ്ങനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണതയിലെത്താം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇത് ഭഗവാനെ സേവിക്കേണ്ടതെന്ന് പറയുന്നു. അതായത് ബ്രഹ്മഭൂത അവസ്ഥ. ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അത് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ തന്നെ ബ്രഹ്മഭൂത അവസ്ഥയിൽ നമ്മൾ എത്തും. ഇത് ഈ ഇംപേഴ്സണലിസ്റ്റ്, അതായത് വ്യക്തിശൂന്യവാദികളാണ് ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തുക എന്ന് പറയുന്നത്. എന്നാൽ ഭക്തന്മാര് നമ്മൾ ഭക്തിയുത സേവനം, ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിച്ചു കഴിഞ്ഞു. അതായത് നമ്മൾ ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ആ ഒരു ഉദ്യമത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ, ഈ ഭക്തിയുത സേവനം നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് ദുഃഖമില്ല, ആഗ്രഹമില്ല, എല്ലാവരുടെയും ഒരേപോലെ കാണും. അങ്ങനെ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ ഇരിക്കും. ഈ ദുഃഖം വരുമ്പോൾ നമുക്ക് ദൈവത്തെ ഇങ്ങനെ ആ ദുഃഖം ഓർത്ത് വിഷമിച്ചുകൊണ്ടേയിരിക്കും. ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലോ ആഗ്രഹങ്ങൾ സാധിക്കാൻ പോയിക്കൊണ്ടേയിരിക്കും. എന്നാൽ നമ്മൾ നാമം ജപിച്ചു നോക്കൂ. കുറെ നാമം ജപിക്കും തോറും നമ്മൾ ആഗ്രഹങ്ങളൊക്കെ മാറും. പണ്ട് നമുക്ക് എന്തിലൊക്കെ അറ്റാച്ച്ഡ് ആയിരുന്നോ അതെല്ലാം നമുക്കിപ്പോ വേണ്ട എന്ന് തോന്നും. അങ്ങനെ നമ്മൾ സമഭാവന, ആരടുത്തും ദേഷ്യം തോന്നില്ല, എല്ലാരും ഭഗവാന്റെ അംശമാണ്, ഇതും അവരുടെ ഹൃദയത്തിലും പരമാത്മാവ് ഇരിക്കുകയല്ലേ എന്നുള്ള തോന്നലുണ്ടാവും. അപ്പൊ സമഭാവനയിലിരിക്കും. അങ്ങനെയുള്ളവരാണ് വിശുദ്ധ ഭക്തർ. അവർ ബ്രഹ്മഭൂതാവസ്ഥ, ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. അതായത് ഒരു ആഗ്രഹവും ഇല്ലാതെ ദുഃഖമില്ലാതെ എല്ലാം ഭഗവാൻ അർപ്പിച്ച് ജീവിക്കുന്ന ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിയും. ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേ തദനന്തരം. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഇവിടെ പറയുന്നുണ്ട് എന്താണ്? ഭക്തിയാമാം അഭിജാനാതി, ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയുകയുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക. അതായത് എന്തൊക്കെയാണ് ഭക്തിയുത സേവനം? ഭഗവാനെ കുറിച്ച് കേൾക്കുക. ഇപ്പൊ നമ്മൾ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ പറഞ്ഞ ഭഗവാന്റെ വാണി, ഭഗവത്ഗീത കേൾക്കുകയല്ലേ, അത് ഭക്തിയുത സേവനമാണ്. അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുക. ശ്രവണം, കീർത്തനം, ഭഗവാനെ കുറിച്ച് കീർത്തനം പാടാം. ഭഗവാനെ കുറിച്ച് ഇതുപോലെ ഭഗവത്ഗീത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. കീർത്തനം, ഭഗവാനെ സ്മരിക്കുക, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, ഭഗവാൻ ആരതി ചെയ്യുക, അർച്ചനം ചെയ്യുക, ഭഗവാനെ വന്ദിക്കുക. വന്ദിക്കുക എന്ന് പറയുമ്പോൾ പുരുഷന്മാരാകുമ്പോൾ ദണ്ഡവത് പ്രണാമം ചെയ്യാം, സ്ത്രീകളാകുമ്പോൾ പഞ്ചാംഗ നമസ്കാരം ചെയ്യാം. വന്ദനം, ദാസ്യം, ഭഗവാനെ ദാസ്യഭാവത്തിൽ നമുക്ക് അർജുനൻ പോലെ ആ ഒരു ദാസ്യഭാവത്തിൽ, ഹനുമാൻ ശ്രീരാമന്റെ അടുത്ത് എങ്ങനെയാണോ ആ ഒരു ദാസ്യഭാവത്തിൽ നമുക്ക് ഭഗവാനെ സേവിക്കാം. സാഖ്യം, അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് കണ്ടത്? ഒരു സുഹൃത്തിനെ പോലെ നമുക്ക് ഭഗവാനെ സേവിക്കാം. ആത്മനിവേദനം, ആരാണ് ആത്മനിവേദനം ചെയ്തത്? ഭഗവാൻ ആത്മനിവേദനം ചെയ്ത ഭക്തൻ ആരാണ്? എല്ലാം ഭഗവാന് സമർപ്പിച്ചു, എന്നെ തന്നെ ഭഗവാനെ സമർപ്പിച്ചു. മഹാബലി അല്ലെ ആത്മസമർപ്പണം ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം ഭക്തിയുത സേവനമാണ്. അപ്പൊ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ, നമുക്കല്ലാതെ നമ്മളുടെ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഞാൻ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ ഒന്നും, നമ്മളെ പാണ്ഡിത്യമോ ഊഹാപോഹങ്ങളോ കൊണ്ട് ഒന്നും ഭഗവാനെ അറിയാൻ കഴിയില്ല. ശുദ്ധ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കൂ.
ഏഴാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നാഹം പ്രകാശ സർവസ്യ, ഞാൻ എല്ലാവർക്കും പ്രത്യക്ഷപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ഭഗവാൻ നമ്മളുടെ കൂടെ അടുത്ത് വന്നില്ലല്ലോ, കണ്ടാലല്ലേ വിശ്വസിക്കൂ എന്ന് പറയുന്ന ആൾക്കാര്. അങ്ങനെ എല്ലാവരുടെ വരുന്ന ആളല്ല ഭഗവാൻ. ഭഗവാൻ ഇപ്പൊ നേരിട്ട് വന്നാൽ തന്നെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നമുക്കില്ല. കാരണം ഇപ്പോ കുരുക്ഷേത്ര ഭൂമിയിൽ അല്ലെങ്കിൽ ദ്വാപര യുഗത്തില് ഭഗവാൻ സ്വയം വന്നു ശ്രീകൃഷ്ണനായിട്ട്. പക്ഷെ അത് ഭഗവാനാണെന്ന് മനസ്സിലായ എത്ര പേരുണ്ട്? ദുര്യോധനാദികൾക്കൊന്നും ഭഗവാനാണ് അതെന്ന് മനസ്സിലായിട്ടില്ല. അപ്പൊ ഭഗവാൻ അവർക്കൊന്നും പ്രത്യക്ഷനല്ല. അവരുടെ മുമ്പിൽ ഒരു സാധാ കുറെ മാജിക് ഒക്കെ അറിയാവുന്ന, കുറെ കയ്യിൽ കുറെ ശക്തിയൊക്കെ ഉള്ള ഒരു വ്യക്തി, ആ ഒരു രീതിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഭഗവാനാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഭഗവാനെ പാണ്ഡിത്യം കൊണ്ടൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇവിടെ ഒരു വാക്ക് പറയുന്നുണ്ട്, വിശദേ. വിശദേ എന്ന് പറഞ്ഞാൽ എന്നിൽ ഉൾപോകുന്നു, ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ആർക്കാണ് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുക? അത് ഭഗവാന്റെ ഭക്തന്മാർക്ക്. ഭക്തി കൊണ്ട് തന്നെ പൂർണ്ണബോധം നേടുന്ന ആൾക്ക് ഭഗവാന്റെ സാമ്രാജ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. സർവകർമ്മ്യാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പോ ഭഗവാൻ എന്താണ് നമ്മൾ ഈ ഒരു പ്രവൃത്തി ഭഗവാനെ മാത്രം ആശ്രയിച്ച് ജീവിച്ചു നോക്കൂ. അപ്പൊ നമുക്ക് ഒന്നും പേടിക്കാനില്ല. നമ്മൾ എന്താണ്, നമ്മൾ കുറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും നാളും എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, ഞാൻ പാപം ചെയ്തു എന്ന് പറഞ്ഞ് അതിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ കഴിഞ്ഞ ജന്മമൊക്കെ ഒരുപാട് പാപം ചെയ്തു. പക്ഷെ അതിനെല്ലാം ഭഗവാൻ അതെല്ലാം പൊറുക്കും. എന്ത് ചെയ്താൽ മതി? നമ്മൾ ഭഗവാനെ മാത്രം ആശ്രയിച്ച് ജീവിച്ചാൽ മതി. തന്റെ നമുക്ക് പറ്റിയ വീഴ്ചകൾ ആലോചിച്ച്, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, ഞാൻ വെറും പാപിയാണ്, ആ പാപി ആയതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പോകരുത്. നമ്മൾ കുറെ പാപം ചെയ്തിട്ടുണ്ട്, അതൊന്നും സാരമില്ല. ഭഗവാൻ അതെല്ലാം മാറ്റിത്തരും. നമ്മൾ നമ്മളുടെ മാക്സിമം ട്രൈ ചെയ്യുക. നമ്മൾ നാമം നന്നായിട്ട് കൂടുതൽ നാമം ജപിക്കുക. ഭഗവാനെ കുറിച്ച് വീണ്ടും വീണ്ടും കേൾക്കാൻ ശ്രമിക്കുക. ഭഗവാനെ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. അപ്പോഴാണ് ഭഗവാൻ നമ്മളുടെ ഉള്ളില് ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോ മനസ്സിലാക്കാതെ ഇരിക്കുന്ന രീതി മറച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മളുടെ എഫേർട്ട് കാണുമ്പോൾ, നമ്മളുടെ ആ ഒരു പരിശ്രമവും നമ്മളുടെ ആ വിശ്വാസവും എല്ലാം കാണുമ്പോൾ ഭഗവാൻ തന്നെ ആ മറ നീക്കി തരും. അങ്ങനെ നമ്മൾ പയ്യെ ഭഗവാനിൽ തന്നെ അടുത്തുകൊണ്ടേയിരിക്കും. ഒരിക്കലും നാമം ജപം ഏത് സാഹചര്യത്തിലും നമ്മൾ മുടക്കരുത്. ഇപ്പൊ ഒരു കൊച്ചുകുട്ടി നടന്നു പഠിക്കുകയാണ്. അപ്പൊ നടക്കുമ്പോ കുറെ വട്ടം വീഴും. അപ്പൊ നമ്മൾ ചിലപ്പോ നാമജപമൊക്കെ ജപിക്കുമ്പോ ഒരു വട്ടം ജപിച്ചു, ഒരു ദിവസം വിട്ടുപോയി, അങ്ങനെയൊക്കെ വരും. ആ തുടക്കത്തിൽ അങ്ങനെയൊക്കെ വരും. പക്ഷെ നമ്മളത് നിർത്തരുത്. ആ കൊച്ചുകുട്ടി വീണെന്ന് പറഞ്ഞ് അയ്യോ ഞാൻ വീഴും, അതുകൊണ്ട് ഞാൻ ഇനി നടക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇരുന്നാലോ അതിന് പിന്നെ നടക്കത്തേ ഇല്ല. അതേപോലെയാണ് ഭക്തിയുത സേവനത്തിൽ നമ്മൾ ചിലപ്പോൾ ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ വരും. പക്ഷെ വീണ്ടും എണീറ്റ് നിന്ന് ആ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഭഗവാന്റെ ആ ഒരു കാരുണ്യവും സംരക്ഷണവും നമ്മൾക്ക് ഉണ്ടാകും. കൂടാതെ ആ ഭഗവാന്റെ ശാശ്വതമായ ധാമത്തിൽ പ്രാപിക്കാനും സാധിക്കും. മച്ചിത്ത സർവ ദുർഗാനി മത്പ്രസാദ തരിഷ്യസി അതച്ചേ ത്വമഹങ്കാരാ നശ്രോഷസി വിനക്ഷതി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ടു തന്ന ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്നെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പോ നമ്മൾ ജീവിതത്തിൽ ചിലപ്പോ എന്തേലും വിഷമങ്ങളൊക്കെ വരുമ്പോ നമ്മൾ ആരിൽ നിന്നാണ് പ്രോത്സാഹനം കിട്ടുക? നമുക്ക് സാധാരണ പ്രോത്സാഹനം കിട്ടുന്ന നമ്മളുടെ കുടുംബത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്സിൽ നിന്ന്. അവരൊക്കെ നമ്മള് വിഷമം, അപ്പം ഫ്രണ്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര വിഷമിച്ചിരിക്കുവാണെങ്കിൽ നമുക്കൊന്ന് പുറത്തു പോവാം, നമുക്കൊന്ന് ഈ ഒരു സിറ്റുവേഷൻ, ഈ മൂഡൊന്ന് മാറ്റാമെന്ന് പറഞ്ഞ് നമ്മളൊന്ന് ആശ്വസിപ്പിക്കാൻ വരും. പക്ഷെ ആ ആശ്വാസമൊക്കെ എങ്ങനെയുള്ളതാണ്? അതൊന്നും ആധ്യാത്മികമല്ല. അതൊക്കെ കുറച്ചു നേരത്തുള്ള ആശ്വാസമേ നമുക്ക് കിട്ടുന്നുള്ളൂ. എന്നാൽ ഉള്ളിൽ
നമ്മളുടെ ആ വേരോടെ നമ്മളുടെ ആ ശരിക്കുള്ള പ്രശ്നത്തെ മാറ്റാനായിട്ട് പറ്റുന്നത് അത് ഭഗവാന് മാത്രമേ ഉള്ളൂ. അപ്പൊ അർജുനൻ പറഞ്ഞു, ഭഗവാനെ എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, എനിക്ക് തോന്നുന്നില്ല, എന്റെ ശരീരമൊക്കെ വിറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോ കൃഷ്ണൻ സാരമില്ല, ഒന്ന് ബ്രേക്ക് എടുക്കാം, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് യുദ്ധം ചെയ്യാം, നീ ഒന്ന് റെസ്റ്റ് എടു, അങ്ങനെയാണോ ഭഗവാൻ പറഞ്ഞത്? ഭഗവാൻ അവിടെ ജ്ഞാനോദയം കൊടുക്കുകയാണ് അർജുനന് ചെയ്തത്. അപ്പൊ ഭഗവത്ഗീത നമ്മളുടെ എല്ലാവർക്കും ഒരു ജ്ഞാനോദയമാണ്. നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊന്നും ഒരു കാര്യമാക്കി എടുക്കണ്ട. തികഞ്ഞ കൃഷ്ണാവബോധം ഉള്ളവർ അവരുടെ കടമകൾ ചെയ്യുക. അപ്പൊ നമ്മൾ എന്താണ് നിർവഹിക്കുന്നത് അതിനെ പറ്റി ഉത്കണ്ഠ കാട്ടേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഏറ്റവും വലിയ സുഹൃത്താണ് കൃഷ്ണൻ. 24 മണിക്കൂറും നമ്മുടെ കൂടെ, നമ്മൾ എത്ര ജന്മം എടുത്താലും ഏത് ശരീരത്തിൽ പോയാലും നമ്മളെ കൂടെ ഭഗവാൻ വരികയാണ്. ഒരു കുട്ടി എങ്ങനെയാണോ ഒരു റോഡിൽ പോകുന്നത്, അപ്പൊ ആ കുട്ടിയെ സംരക്ഷണത്തിനായിട്ട് കൂടെ അച്ഛൻ കൈ പിടിച്ചു പോവുകയാണ്. അതുപോലെ നമ്മൾ ഓരോ ശരീരം എടുക്കുമ്പോഴും നമ്മളെ കൂടെ ഭഗവാൻ പരമാത്മാവായിട്ട് കൂടെ വരികയാണ്. അപ്പൊ നമ്മൾ ആ ഒരു ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടാൽ മതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും മുക്തരാണ്. നമ്മളിപ്പം പുണ്യം ചെയ്താൽ പുണ്യം അനുഭവിക്കണം, പാപം ചെയ്താൽ പാപം അനുഭവിക്കണം. എന്നാൽ കൃഷ്ണാവബോധത്തിൽ വന്നാൽ ഇതൊന്നുമില്ല, നമ്മൾ ഫ്രീ ആകും. നമ്മൾ ആ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവത് സേവനം ചെയ്തു പോയാൽ മതി. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ആരാന്ന് മനസ്സിലായോ? ഈ ഒരു പടത്തിൽ കാണിച്ചിരിക്കുന്ന ആരാണ്? കയ്യില് സുദർശനം കാണാം, പക്ഷെ ഭഗവാന്റെ വേഷം കണ്ടോ? ഒരു സന്യാസിയുടെ വേഷത്തിലാണ് വന്നത്. അപ്പൊ ഇത് ആരാണ്? ഈ സന്യാസ വേഷത്തിൽ ഈ കലിയുഗത്തിൽ 500 വർഷം മുമ്പ് ഭഗവാൻ വന്നിരുന്നു. ആരായിട്ടാണ് വന്നത്? ചൈതന്യപ്രഭു. ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ഇവിടെ ജഗായി മതായി ഈ രണ്ടുപേരും കൃഷ്ണ അവിടെ ബലരാമൻ നമ്മുടെ നിത്യാനന്ദ പ്രഭു വന്നപ്പോ നിങ്ങൾ നാമം ജപിക്കൂ എന്ന് പറഞ്ഞപ്പോ തലയിൽ ആ ഒരു കുടം വെച്ച് അടിച്ച് തല പൊട്ടിക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ തല പൊട്ടിച്ചപ്പോ ദേഷ്യം വന്ന് ഭഗവാൻ ഓടി വരികയാണ്. ചൈതന്യ മഹാപ്രഭു തന്റെ ശരിക്കുമുള്ള രൂപമെടുക്കാൻ തുടങ്ങി. സുദർശന ചക്രമൊക്കെ എടുത്തു. അപ്പൊ നിത്യാനന്ദ പ്രഭു ആണ് തടഞ്ഞത്. ഇല്ല, അവനെ ഒന്നും ചെയ്യരുത്, അവനോട് കരുണ കാട്ടണം എന്ന് പറഞ്ഞു. പിന്നെ ഇവർ രണ്ടുപേരും ഭക്തരായി. അപ്പോ ഈ രണ്ടുപേരും അത്രയും വല്ല പാപം ചെയ്തു, എന്നാലും ഭഗവാൻ അവിടെ ക്ഷമിക്കുകയാണ്. തന്റെ ഭക്തൻ നിത്യാനന്ദ പ്രഭു ക്ഷമിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഭഗവാനും ക്ഷമിച്ച് അവർക്ക് ഭക്തി കൊടുത്തു. അപ്പൊ നമുക്ക് എന്തൊക്കെ പ്രശ്നം വന്നാലും നമ്മൾ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ ഭഗവാനെ സേവിക്കുക. ഈശ്വര സർവഭൂതാനാം ഹൃദയേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുകയാണ്. ആ ഒരു ജീവാത്മാവിന് എങ്ങനെ ഈ ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാം എന്ന് നമ്മളെ ആയിട്ട് സഹായിക്കാൻ വേണ്ടി ഭഗവാൻ ഇങ്ങനെ പരമാത്മാവായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ അറിയാം നമ്മളുടെ ചില കാര്യങ്ങൾ ഇത് മനസ്സാണോ അതോ പരമാത്മാവാണോ നമുക്ക് പറഞ്ഞു തരുന്നതെന്ന്? അപ്പൊ മനസ്സ് നമുക്ക് പറഞ്ഞു തരുന്ന എപ്പോഴും ഈഗോ ആയിരിക്കും. ഞാൻ ചെയ്തതാണ് ശരി. ഇപ്പൊ എന്തേലും ഒരു പ്രശ്നം ഉണ്ടായി, അപ്പൊ നമ്മൾ എന്തോ ഒരു പ്രവൃത്തി ചെയ്തു, അതുകൊണ്ട് അവിടെ ഭയങ്കര ഒരു ഇഷ്യൂ ആയി. അങ്ങനെ ഇഷ്യൂ ആയപ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ അങ്ങനെ ചെയ്യണമായിരുന്നോ? അപ്പൊ നമ്മളുടെ മനസ്സ് പറയും ചെയ്യണമായിരുന്നു. ആ ഒരു സാഹചര്യം വന്നാൽ എല്ലാരും ഇങ്ങനെ ചെയ്യൂ, നീ ചെയ്തതാണ് ശരി എന്ന് നമ്മളുടെ ഈഗോയെ വളർത്തുകയാണ് മനസ്സ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള ഒരു ചിന്ത, ഇടയ്ക്കൊരു ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പരമാത്മാവാണ്. പക്ഷെ പരമാത്മാവ് കൂടുതലും നിർദ്ദേശം കൊടുക്കുന്നത് ഭക്തന്മാർക്കാണ്. ഭക്തി ഇല്ലാത്തവർക്ക് പരമാത്മാവ് ഒരു സൈലന്റ് ആയിട്ട് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ. കാരണം അവര് ഇങ്ങോട്ട് എപ്പ തിരിഞ്ഞു നോക്കും? നമ്മൾ കണ്ടില്ലേ, ഒരു മരത്തിൽ 2 പക്ഷികളുണ്ട്. ഒരു പക്ഷി തിരിഞ്ഞു നോക്കാതെ ഇങ്ങനെ പഴങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ പരമാത്മാവുണ്ടെന്ന് അറിയാതെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ
തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എപ്പോ നമ്മൾ തിരിഞ്ഞു നോക്കുന്നു, അപ്പൊ പരമാത്മാവ് നമുക്കുള്ള നിർദ്ദേശം തരും. അതാണ് നമ്മൾ 10-ാം അധ്യായത്തിൽ ഒരു ശ്ലോകമുണ്ട്, തേഷാം സതതയുക്തായാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം. നിനക്കുള്ള ബുദ്ധി ഞാൻ തരും. അപ്പൊ പരമാത്മാവ് നമുക്ക് ബുദ്ധി തരും, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തുകൂടാത്തത്. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമുക്ക് ആ ഒരു കുറ്റബോധം ഭഗവാൻ തരും. നീ ചെയ്തത് ശരിയായില്ല എന്നുള്ള കുറ്റബോധം നമ്മളെ തെറ്റിലേക്ക് നയിപ്പിക്കില്ല, നമ്മളെ നേർവഴിയിലേക്കായിരിക്കും നമ്മളുടെ ഭഗവാൻ പരമാത്മാവായിട്ട് കൂടെ ഉണ്ടാകുന്നത്. അപ്പൊ ആ പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളുടെയും കൂടെ വരികയാണ്. ആ പരമാത്മാവിന് നമ്മളുടെ പൂർവജന്മം എന്താണെന്നറിയാം, ഈ ജന്മം എന്താണെന്നറിയാം, ഇനി എന്ത് വരാൻ പോകുന്നു എന്നെല്ലാം അറിയാം. നമ്മൾ എന്ത് കള്ളത്തരം ചെയ്താലും നമ്മൾ വിചാരിക്കും ആരും കണ്ടില്ല, ഞാൻ മാത്രമേ അറിഞ്ഞോളൂ. പക്ഷെ നമ്മളുടെ പരമാത്മാവ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാ പ്രവൃത്തിയും അദ്ദേഹം കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു നമ്മൾ ചെയ്ത പ്രവൃത്തി അനുസരിച്ച് പരമാത്മാവാണ് ഭൗതിക പ്രകൃതിക്ക് നിർദ്ദേശം നൽകുന്നത്. അതനുസരിച്ചാണ് നമ്മൾ അടുത്ത ജന്മം ഏത് ശരീരം എടുക്കുന്നു എന്നുള്ളത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ ഈ കർമ്മമൊക്കെ ചെയ്തു മരിക്കുന്നതോടുകൂടി എല്ലാം തീരുമെന്ന്. ഇല്ല, നമ്മൾ ചെയ്ത എല്ലാ പ്രവൃത്തിയും ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ചെയ്ത കർമ്മം അനുസരിച്ച് ഏത് ബോഡിയിലാണ് ഈ ആത്മാവ് പോകണ്ടേന്ന് ഈ പരമാത്മാവ് നിർദ്ദേശിക്കും. അതനുസരിച്ചാണ് നമുക്ക് അടുത്ത ബോഡി കിട്ടുന്നത്. അപ്പോ ആ ഒരു പരമാത്മാവ് നമ്മളുടെ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന ആ പരമാത്മാവിനെ നമ്മൾ മറക്കരുത്. നമ്മൾ അതുകൊണ്ട് ഒരു ജീവാത്മാവും സ്വതന്ത്രരല്ല, പരമാത്മാവ് കൂടെ വന്ന് എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ സമർപ്പിക്കുക, നമ്മളുടെ ഹൃദയം തന്നെ ഭഗവാന് സമർപ്പിക്കുക. ആ ഭഗവാന് നമ്മളുടെ എല്ലാവരുടെ ഹൃദയത്തിലിരിക്കുന്ന ആ ഭഗവാനെ സമർപ്പിക്കുക. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മളുടെ എല്ലാ ക്ലേശങ്ങളും അതോടുകൂടി തീരുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് വൈകുണ്ഠത്തിൽ എത്താൻ സാധിക്കും. ഇതില് ഈ കാണിച്ചിരിക്കുന്നത് ഇത് ഏത് DT ആണ്? ഈ വലിയ കണ്ണും പുരി ജഗന്നാഥേശ്വരൻ, ജഗന്നാഥ സ്വാമി അല്ലേ? ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്ന ആരാണ്? ഈ തൂക്കാൻ നിൽക്കുന്നത്, ഇവിടെ തൂത്തുകൊണ്ടിരിക്കുന്നത് ആരാന്ന് മനസ്സിലായോ? അംബരീഷ് അല്ല, രാജാവാണ്. അപ്പൊ പുരി ജഗന്നാഥ് ഒറീസയില് പുരിയിലുള്ളതാണ്. അപ്പൊ ഈ ഒരു രഥയാത്ര സമയത്ത് പ്രതാപരുദ്ര രാജാവാണ്. അപ്പൊ പ്രതാപരുദ്ര ആയിരുന്നു ആ സമയത്ത് രാജാവ്. അദ്ദേഹം ചൈതന്യ മഹാപ്രഭു ഉള്ള സമയത്ത് 500 വർഷങ്ങൾക്ക് മുമ്പ്, ആ സമയത്ത് അദ്ദേഹമാണ് തന്റെ ആഭരണങ്ങളും എല്ലാം മാറ്റി ആ ഒരു രാജാവേഷം മാറ്റിയിട്ട് അദ്ദേഹം ഒരു വൈഷ്ണവന്റെ വേഷത്തിൽ റോഡ് തൂക്കുകയാണ് ചെയ്യുന്നത്. അനേകം ജോലിക്കാരുണ്ട്, എന്നിട്ടും അദ്ദേഹം ഒരു ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പൊ ആത്മാർപ്പണം ചെയ്യുകയാണ്, താൻ രാജാവാണെന്നുള്ള ആ ഒരു ഭാവമോ ഒന്നുമില്ലാതെ. അപ്പോ ഭഗവാൻ രഥയാത്ര ചെയ്യുന്ന എന്തിനാണ്? ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവരെ കാണാൻ ഭഗവാൻ പുറത്തേക്ക് വരികയാണ്. ഇപ്പോ ആ ക്ഷേത്രത്തില് ഈ ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അല്ലാത്തവരെ കാണാൻ വേണ്ടി ഭഗവാൻ തന്റെ പ്രജകളെ കാണാൻ വേണ്ടി രഥത്തിൽ കയറി പുറത്ത്, ആ ക്ഷേത്രത്തിന് പുറത്ത് വരുന്നു. ആ സമയത്താണ് നമ്മുടെ പ്രതാപരുദ്ര രാജാവ് ഇത് ചെയ്യുന്നത്. ഇപ്പോഴും ആ രാജ കുടുംബത്തിൽ വരുന്ന, ആ രാജ പരമ്പരയിൽ വരുന്ന രാജാവ് ഇതേപോലെ ക്ഷേത്രം വൃത്തിയാക്കുമ്പോഴും ആ ഒരു മാലിന്യമെല്ലാം വൃത്തിയാക്കുന്നുണ്ട്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്ന ആചാരമാണ്. ഇതീത്തെ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ്ഗുഹ്യതരം മയാ വിമർശയിതദേശേന യഥേച്ഛസി തഥാ ഗുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഇവിടെ ഭഗവാൻ ആ രഹസ്യമായ ജ്ഞാനം പറഞ്ഞു കൊടുത്തു. യഥേച്ഛസി തഥാ കുരു, ഹിതമെന്ന് തോന്നുന്നത് നീ ചെയ്യുക. അപ്പൊ ഇവിടെയും ആ സ്വാതന്ത്ര്യം കൊടുത്തു. ഞാൻ പറയാനുള്ളതെല്ലാം നിനക്ക് പറഞ്ഞു തന്നു. ഇനി അത് നിന്റെ കയ്യിലാണ്. നിനക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം.
അപ്പൊ ആ ഒരു ഫ്രീഡം കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് തന്ന ആ സ്വാതന്ത്ര്യത്തെ ഭഗവാൻ ഇടപെടുകയില്ല. അപ്പൊ ആ ബ്രഹ്മഭൂത ജ്ഞാനം തന്നു, നമ്മളെല്ലാം എങ്ങനെ ബന്ധനത്തിലായി എന്ന് പറഞ്ഞു, നമ്മളുടെ ആഗ്രഹങ്ങൾ എങ്ങനെയാണ്, ആ ആധ്യാത്മികമായ ജ്ഞാനം എന്താന്ന് എല്ലാം ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുകയാണ്. ആ ബ്രഹ്മജ്ഞാനം ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. അതാണ് ഭഗവാൻ അപ്പൊ നമ്മൾ വിചാരിക്കും ദൈവമില്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നെല്ലാം നമ്മൾ ചോദിക്കും. കാരണം നമുക്ക് ആ ഫ്രീഡം തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫ്രീഡം ഇല്ലാതെ അടക്കി ജീവിക്കുന്നല്ല ഭഗവാൻ ഈ ഒരു ശരീരം തന്നത്. നിനക്ക് ഇഷ്ടമുള്ളത് ശരി, നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെയ്തോളൂ എന്നുള്ള ആ ഒരു ഫ്രീഡമാണ്. അതാണ് ഭഗവാൻ പറഞ്ഞത് യഥേച്ഛസി തഥാ കുരു. ഇനി നിനക്ക് തോന്നുന്നത് ഹിതം എന്ന് നിനക്ക് എന്താണ് തോന്നുന്നത് അത് ചെയ്യുക. അർജുനൻ ഇങ്ങനെ വിഷമിച്ച് യുദ്ധം ചെയ്യാതിരുന്ന അർജുനനാണ് ഭഗവാൻ ഈ ജ്ഞാനമെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ അർജുനൻ യുദ്ധം ചെയ്യാൻ റെഡി ആയിരിക്കുകയാണ്. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വച ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി ദേഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഉപദേശം നിനക്ക് നൽകിയത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. അപ്പൊ ഭഗവാൻ അത്രയും ഗുഹ്യമായിട്ടുള്ള ആ ഒരു ജ്ഞാനം, ഉപദേശം ഭഗവാൻ കൊടുക്കുകയാണ്. അപ്പൊ ഇത് അത്രയും ശക്തിയുള്ളതാണ് ഈ ജ്ഞാനം എന്ന് പറഞ്ഞത്. ആരാണോ ഭഗവാന് സമർപ്പിതമാക്കുന്നത് അവര് ഭഗവാൻ തന്നെ അവരുടെ അടിമയായിട്ട് വരും. ഇപ്പൊ അർജുനന്റെ ഒരു സാരഥിയായിട്ട് വന്നു. അപ്പൊ അത്രയും വലിയ ഭക്തനാണ് അർജുനൻ. അതുപോലെ സുദാമയ്ക്ക് എന്തെല്ലാമാണ് ഭഗവാൻ കൊടുത്തത്. അതുപോലെ കൃഷ്ണൻ, ഗോപിമാര് എങ്ങനെയാണ്, ഗോപിമാര് എല്ലാം ഉപേക്ഷിച്ചു, തന്റെ ഭർത്താക്കന്മാരെയും മക്കളെയും എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനിൽ എല്ലാം അർപ്പിക്കുകയാണ്. അപ്പൊ ഭഗവാൻ തന്നെ പറയും, നിങ്ങളുടെ ഈ സ്നേഹത്തിന് മുമ്പിൽ എനിക്ക് തരാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പൊ അത്രയും ഭഗവാൻ, നമ്മളൊരു ചെറിയ ഒരു പ്രവൃത്തി ചെയ്താലും അതിന്റെ ഡബിൾ ആയിട്ട് ഭഗവാൻ നമുക്ക് തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭഗവാൻ ആ വലിയ ഗുഹ്യമായ ജ്ഞാനം തന്നു. ഇനിയും കേൾക്കൂ നിന്റെ മേന്മയ്ക്ക് വേണ്ടി എന്ന് പറയാണ്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. മന്മനാഭവ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഈ ശ്ലോകം എല്ലാരും ഒന്ന് ചൊല്ലാമോ? മന്മനാഭവ മദ്ഭക്തോ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രിയോസി മേ. അപ്പോ ഈ ഒരു ശ്ലോകത്തില് ഭഗവാൻ പറയുന്ന ഈ ശ്ലോകം നേരത്തെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതേപോലെ? ആദ്യത്തെ 2 ലൈൻ, ഈ ആദ്യത്തെ 2 ലൈൻ ഒമ്പതാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. 9ാമത്തെ അധ്യായത്തിലും 34ാമത്തെ ശ്ലോകത്തിലും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ ഈ 4 കാര്യങ്ങൾ, മന്മന ഭവ മദ്ഭക്തോ, മന്മന എപ്പോഴും എന്നെ ഓർക്കുക, മദ്ഭക്തോ എന്റെ ഭക്തനാവുക, മധ്യാജി എന്നെ ആരാധിക്കുക, മാം നമസ്കുരു നമസ്കരിക്കുക, എന്നെ പ്രണമിക്കുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, ഭഗവാൻ ഉറപ്പിച്ചു പറയുകയാണ്. എന്തെന്നാൽ നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ ആ ഒരു പ്രോമിസ് കൊടുത്തിരിക്കുകയാണ്. ഈ 4 കാര്യങ്ങൾ ചെയ്യുക, ഭഗവാനെ ഓർക്കുക. എങ്ങനെ ഓർക്കും? നാമം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നാമം ജപിക്കുമ്പോൾ തന്നെ നമ്മൾ ഭഗവാനെ ഓർക്കുന്നു, ഭഗവാന്റെ ഭക്തനാകുന്നു. ഭഗവാനെ ആരാധിക്കുക. നമ്മൾ നെയ് വിളക്കെടുത്ത് ഭഗവാനെ ആരാധിക്കുക. നെയ് വിളക്കില് പ്രണമിക്കുക. നമ്മൾ ഭഗവാന് നന്ദി പറയുക. ഓരോ ദിവസവും ഭഗവാന് നന്ദി പറഞ്ഞ് ഭഗവാനെ ആ ദണ്ഡവത് നമസ്കാരം ചെയ്യുക, അല്ലെങ്കിൽ ആ പഞ്ചാംഗ നമസ്കാരം ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ രാവിലെയും വൈകിട്ടും എപ്പോഴൊക്കെ നമ്മൾ ശുദ്ധിയായിട്ട് വരുമ്പോഴെല്ലാം ഭഗവാന് ആ ഒരു ദിവസം നമ്മൾ എല്ലാ കർമ്മവും, നമ്മൾ ജോലിക്കൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഭഗവാനെ പ്രണമിക്കുക. ഈ ഒരു ദിവസം ഇങ്ങനെ ഭഗവാൻ തന്നു, ഇനി അടുത്ത ദിവസം നമ്മൾ തുടങ്ങുമ്പോഴും ഭഗവാന് വേണ്ടി എനിക്ക് സേവനം ചെയ്യാൻ കഴിയണേ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാം ഭഗവാന് ഇഷ്ടമുള്ള രീതിയിലായിരിക്കണം എന്റെ പ്രവൃത്തി, തെറ്റൊന്നും എനിക്ക് ചെയ്യേണ്ടി വരില്ലേ എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ
പ്രണമിക്കുക ഭഗവാൻ. ഞാൻ ഇന്ന് എന്തൊക്കെയോ അറിയാതെ തെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഭഗവാന് സമർപ്പിക്കുക, പ്രണമിക്കുക. അറിയാതെ ചെയ്ത തെറ്റുകൾ പൊറുക്കണമേ ഭഗവാനെ എന്ന് പറഞ്ഞ് നമ്മൾ പ്രണമിക്കുക. അപ്പോ നമ്മളെ ജീവിതം അങ്ങനെ ചിട്ടപ്പെടുത്തുക. നമ്മൾ എങ്ങനെ ഭഗവാനെ കൂടുതൽ നാമം ജപിക്കാൻ പറ്റും, അങ്ങനെ ആ ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അർജുനന്റെ മുമ്പിൽ വന്നല്ലോ അവസാനം ആ 2 കൈകളുള്ള ഭഗവാന്റെ രൂപം, ആ രൂപം അങ്ങനെ നമ്മൾക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഭഗവാൻ ഇവിടെ ഉറപ്പിച്ച് ആ ഒരു സത്യം ചെയ്യുകയാണ്, നീ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പോ ഇതാണ് നമ്മള് എന്താണ് കീർത്തനം ചെയ്യുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ഭഗവാനെ അർച്ചനം ചെയ്യുക, കൂടാതെ ഭഗവാനെ നമസ്കരിക്കുക. ഭഗവാനെ എപ്പോഴും നമ്മൾ ആ ഒരു സേവനത്തിൽ ഇരുന്നാൽ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാം. ഇതാണ് കൺക്ലൂഷൻ. ആ ഒരു വേദാന്തം, വേദങ്ങൾ എന്ന് പറഞ്ഞ ആ ജ്ഞാനം, വേദജ്ഞാനത്തിൽ നമ്മൾ എന്തിനാണ് ഈ വേദമൊക്കെ പഠിക്കുന്നത്? അതിന്റെ കൺക്ലൂഷനിലെത്താനാണ്. അതിന്റെ കൺക്ലൂഷൻ, അതിന്റെ അവസാനം ഈ ഭഗവത്ഗീതയെ മൊത്തത്തിലുള്ള ഭഗവത്ഗീതയിൽ എന്താ ഭഗവത്ഗീത എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ അന്ത്യം ഇതാണ്. എന്താണ് പറയുന്നത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഹരേ കൃഷ്ണ. എല്ലാരും ചൊല്ലിക്കോളൂ, ഈ ഒരു ശ്ലോകം ചൊല്ലിക്കോളൂ. ഏകം ശരണം വ്രജ ത്വാം സർവധർമ്മമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ ഭഗവാൻ പറയുന്ന? സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. മാമേകം ശരണം വ്രജ, എന്നിൽ ശരണം പ്രാപിക്കുക. നമുക്ക് കുറെ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു. പരമാത്മാവിനെ കുറിച്ച്, ബ്രഹ്മത്തെ കുറിച്ച്, വർണ്ണാശ്രമം, സന്യാസം എന്താണ്, ധ്യാനയോഗം, മനസ്സ് നിയന്ത്രിക്കും, എല്ലാ ഉപദേശ പ്രക്രിയകളെ എല്ലാം ഒന്നും ഇപ്പൊ വേറൊന്നും മനസ്സിലായില്ലെങ്കിലും പോട്ടെ, അതൊന്നും വേണ്ട. എല്ലാം ത്യജിച്ച് എന്നിൽ ശരണം പ്രാപിക്കൂ, എന്നിൽ ആത്മാർപ്പണം ചെയ്യൂ. അങ്ങനെ ചെയ്താൽ എത്ര ജന്മം ചെയ്താൽ എത്ര പാവങ്ങൾ ചെയ്താലും അതിൽ നിന്നെല്ലാം നിന്നെ ഞാൻ മോചിപ്പിക്കാം, നിന്നെ രക്ഷിക്കും എന്ന് ഭഗവാൻ നേരിട്ട് ആ ഒരു ഉറപ്പ് തരികയാണ്. ഇപ്പൊ നമ്മൾ അറിയാതെ ഒരുപാട് പാപം ചെയ്താൽ കുഴപ്പമില്ല, ഭഗവാൻ അതെല്ലാം പൊറുക്കും, എല്ലാ പാപങ്ങളും ഇല്ലാതാകും. ഭഗവാനിൽ സമർപ്പിക്കുക. എങ്ങനെ നമ്മൾ ഭഗവാനിൽ സമർപ്പിക്കുക? അതിനാണ് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, കീർത്തനാദേവ കൃഷ്ണസ്യ മുക്ത സംഘ പരം വ്രജ. നമ്മൾ കീർത്തനം ചെയ്യുക, ഭഗവാനെ കീർത്തനം ചെയ്യുക. എങ്ങനെ നമ്മൾ കീർത്തനം ചെയ്യും? അതിനാണ് ചൈതന്യ മഹാപ്രഭു വന്നു പറഞ്ഞു തന്നു, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ഭഗവാന് സമർപ്പിക്കുകയാണ്, എല്ലാം ത്യജിച്ച് ഭഗവാനില് ആ ശരണം തേടുകയാണ് ആ ഒരു മന്ത്രം ജപിക്കുന്നതിൽ കൂടെ തന്നെ. അങ്ങനെ ആ മന്ത്രം ജപിക്കുന്തോറും ജപിച്ച് വരുമ്പോ നമ്മളെ എല്ലാ പാപങ്ങളും ആ ഒരു നാമം, കൃഷ്ണ എന്നുള്ള ആ നാമത്തിൽ തന്നെ ഒരുപാട് പാപങ്ങൾ, പല ജന്മം ചെയ്ത പാപങ്ങൾ മാറിപ്പോവുകയാണ്. അത്ര ശക്തിയുള്ളതാണ് ആ ഒരു നാമം. അങ്ങനെ നാമം ജപിക്കുക, എല്ലാം ഭഗവാന് സമർപ്പിക്കുക. വേറെ ആരും ഇല്ല, നമുക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ചിന്തയിൽ നമ്മൾ വളർന്നെത്തുക. അപ്പോൾ ഭഗവാൻ എല്ലാ പാപങ്ങളും നശിപ്പിക്കും, നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ട. ഇനി ഈ ശ്ലോകത്തിൽ പറയുന്നു, യാ ഇദം പരമം ഗുഹ്യം മദ്ഭക്തേഷഭിദാസ്രതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശത്യ സംശയ. പരമരഹസ്യമായി ഈ ജ്ഞാനം എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധഭക്തിയുത സേവനം സുനിശ്ചിതമാണ്, അവസാനമായാൽ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മൾ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, പരമരഹസ്യമായി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നിനക്ക് ആ ഒരു ശുദ്ധ ഭക്തിയുത സേവനം ലഭിക്കും. അപ്പൊ നമ്മൾ എന്താണ്
എല്ലാവരും നമ്മളുടെ ഫ്രണ്ട്സിനും നമ്മളുടെ കുടുംബത്തിലുള്ളവരും നമുക്ക് അറിയാവുന്നവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുക. എല്ലാവർക്കും പറയുക ഭഗവത്ഗീത പഠിക്കുക. ഈ ഫ്രീ ആയിട്ട് കോഴ്സ് ഉണ്ട്, നമുക്ക് ഇത് ഈ എല്ലാവർക്കും ലിങ്ക് അയച്ചു കൊടുക്കുക. അപ്പൊ അതും നമ്മൾ ആ ജ്ഞാനം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ അടുത്ത ആൾക്കാർക്കൊക്കെ നാമം ജപിക്കുക, ജപമാല നമ്മൾ പറഞ്ഞു, അതുപോലെ ഭഗവത്ഗീത ബുക്ക് വാങ്ങിക്കാം. അങ്ങനെ അവരെ കൊണ്ടും നാമം ജപിപ്പിക്കുക. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ശുദ്ധഭക്തി സേവനം സുനിശ്ചിതമാണ്. കൂടാതെ എന്താ, ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരാനും സാധിക്കും. തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമ ഭവിതാന ച മേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല. അപ്പൊ ഭഗവാൻ പറയാൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നവൻ, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ ഈ ഭഗവാന്റെ ഈ ജ്ഞാനം എല്ലാരടുത്തും പറഞ്ഞു കൊടുക്കുക. കാരണം എല്ലാരും വിഷമം അനുഭവിക്കുകയാണ്, അവർക്ക് തോന്നുന്നതാണ് ഇത് സന്തോഷമുള്ള ജീവിതമാണ്. അവര് മനസ്സിലാക്കുന്നില്ല ഈ ഒരു ലോകം, ഈ ലോകത്ത് ഒരിക്കലും സുഖം കിട്ടില്ല. അഥവാ സുഖം കിട്ടുന്നത് ഓരോ തുള്ളി എന്താണ് ആ ഒരു തേൻ തുള്ളി ഓരോ തുള്ളി തേൻ കിട്ടുന്ന അത്ര സുഖേ ഉള്ളൂ. അതെല്ലാം ചപല സുഖമാണ്, പെട്ടെന്ന് തീരും. ആ ഒരു ഭോഗത്യാഗ വേണം വേണ്ട എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നില്ല. അപ്പോ ഈ ജ്ഞാനം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അങ്ങനെ പ്രഭുപാദർക്ക് ഇങ്ങനെ ഇതൊന്നും പോകേണ്ട ആവശ്യമേ ഇല്ല. അദ്ദേഹം സന്യാസം സ്വീകരിച്ച് വൃന്ദാവനത്തിൽ സുഖമായിട്ട് നാമം ജപിച്ചു കഴിയാം. പക്ഷെ എന്താണ് ആ ഒരു പ്രായത്തിൽ 70-ാമത്തെ വയസ്സിൽ അദ്ദേഹം ചെയ്തത്? ആ വൃന്ദാവനത്തിൽ ഇരുന്ന് അദ്ദേഹം എല്ലാത്തിനെയും ട്രാൻസ്ലേറ്റ് ചെയ്യായിരുന്നു. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത എല്ലാം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെസ്റ്റേൺ കൺട്രീസിൽ മറ്റു രാജ്യങ്ങളിൽ പോകാനുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു. എന്തിനാ അത് ചെയ്തത്? അവർക്ക് ദാനം ചെയ്യാൻ. കാരണം ഇന്ത്യക്കാരോട് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഇന്ത്യക്കാരെല്ലാരും ഫോറിനേഴ്സ് എന്ത് ചെയ്യുന്നോ ഇംഗ്ലീഷുകാർ എന്ത് ചെയ്യുന്നു, അമേരിക്കക്കാർ അത് ചെയ്യുന്നു, അപ്പൊ എനിക്കും അത് ചെയ്യണം. അങ്ങനെ ഇമിറ്റേഷൻ രീതിയിലാണ്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള സാധനത്തിന് നമുക്കൊരു വിലയില്ല. അങ്ങനെ എന്ത് ചെയ്തു? പ്രഭുപാദർ ഇത് അവിടെ ഉള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പ്രഭുപാദർ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പോഴും നമ്മൾ കൺഫ്യൂഷൻ ആയിരുന്നേനെ, എന്താണ് ഭഗവത്ഗീത ഉദ്ദേശിക്കുന്നതെന്നൊന്നും മനസ്സിലാവാതിരുന്നേനെ. അപ്പോ അത്രയും കഷ്ടപ്പെട്ടാണ് പ്രഭുപാദര് നമുക്ക് ഈ ഒരു ജ്ഞാനം നമ്മളിലേക്ക് എത്തിച്ചു തന്നത്, ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ. അപ്പൊ ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഭൃത്യനേക്കാൾ പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ എനിക്ക് ആരുമില്ല. അദേശദേശയമൈമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹമിഷ്ടഭ്യാമിതി മേ മതി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ നമ്മൾ എല്ലാവരും ഇപ്പൊ ഭഗവാനെ ബുദ്ധി കൊണ്ട് ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് കേൾക്കുകയാണ്, നമ്മൾ പഠിക്കുകയാണ്, ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു. അപ്പോ നമ്മളിപ്പോ ഭഗവാനെ ശരിക്കും സേവനം ചെയ്യുകയാണ്, ഭഗവാനെ ആരാധിക്കുകയാണ്. എങ്ങനെ? നമ്മളുടെ ബുദ്ധി ഇതിൽ വെച്ചിരിക്കുകയാണ്. നമ്മളുടെ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ആ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു സമയം വേറെ എന്തെല്ലാം ചെയ്യാം? വേണമെങ്കിൽ TV കാണാം, അല്ലെങ്കിൽ പോയി കിടന്ന് ഉറങ്ങാം. അതൊന്നും ചെയ്യാതെ ഇത്രയും സമയം ഇത് കേൾക്കാൻ എടുക്കുന്ന ആ ഒരു എഫേർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ബുദ്ധി കൊണ്ട് ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യുന്നത്. കശ്ചിദേതശ്ചിത് ശ്രുതം പാർത്ഥ ത്വയേകാഗ്രേണ ചേതസ കശ്ചിദജ്ഞാന സമ്മോഹ പ്രാണഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? ജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ ഭഗവാൻ ഇവിടെ ചോദിക്കുകയാണ്. അതായത് ഒരു ടീച്ചർ കുട്ടിയെ എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ട് എല്ലാം മനസ്സിലായില്ലേ? ഇപ്പൊ കുട്ടി എനിക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ ആ ടീച്ചർ ഒന്നുകൂടെ പറയാൻ റെഡിയാണ്. അതേപോലാണ് ഭഗവാൻ. നിനക്കെല്ലാം പറഞ്ഞ കേട്ടില്ലേ? എല്ലാം മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഭഗവാൻ ഒന്നുകൂടെ ആ ഫുൾ ഭഗവത്ഗീത പറയാൻ റെഡിയായി ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഭഗവാൻ ഈ തന്ന ഈ ജ്ഞാനം, ശരിക്കും ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു കവിയോ നോവലിസ്റ്റോ ഒന്നും എഴുതിയതല്ല. ഭഗവാൻ സ്വയം ഭഗവാന്റെ നാവിൽ നിന്ന് വന്നതാണ്, ആ വാണിയാണ്. അതൊരു ആധ്യാത്മിക ഗുരു വഴി നമ്മൾ കേൾക്കുക. അപ്പോ നമുക്ക് ആ അജ്ഞാന തമസിനെ മോചിപ്പിക്കാൻ സാധിക്കും. അപ്പൊ ഒരു വട്ടം വായിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. എന്നാൽ നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കുക, വീണ്ടും വീണ്ടും ആ ഭഗവത്ഗീത പുസ്തകം വായിക്കുക. ഇപ്പൊ ലെവൽ 1 കഴിഞ്ഞു, ഇനി ലെവൽ 2 കയറുക. അപ്പൊ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധാ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത,
ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ആ വ്യാമോഹം എല്ലാം മാറി യുദ്ധം ചെയ്യാൻ റെഡി ആയിരിക്കുകയാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇനി സഞ്ജയൻ പറയുന്നു, ഇപ്രകാരം ആത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടത്തിയ ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ഈ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിച്ചു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതകരമായ ഈ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പൊ ഇതാണ് അവസാനത്തെ ശ്ലോകം, ഭഗവത്ഗീതയിലെ 18-ാം അധ്യായം 78-ാമത്തെ ശ്ലോകം. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോ നമുക്ക് എന്തെല്ലാം പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ ഈ ഭഗവത്ഗീതയുടെ താളുകൾ ഒന്ന് മറിച്ചു നോക്കുക. നമ്മൾ വീണ്ടും വീണ്ടും വായിച്ചു നോക്കുക. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. നമ്മൾ കാരണം അത്രയും ഐശ്വര്യവും ആ ഒരു വിജയവും ആ ഒരു വിഭൂതിയും നമ്മളുടെ നീതിയും എല്ലാം കിട്ടുന്നത് ഈ ഭഗവത്ഗീതയിലുണ്ട്. ഈ ഭഗവത്ഗീതയിൽ ഇല്ലാത്ത ഒന്നുമില്ല. എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരവും ഭഗവത്ഗീതയിലുണ്ട്. ഇവിടെ ഗാന്ധീവം എന്ന് പറയുന്നത് ആ കൃഷ്ണാവബോധത്തിൽ ദൃഢനിശ്ചയത്തോടെ നിൽക്കാനുള്ളതാണ് ഗാന്ധീവം എന്ന് ഈ ഒരു ഗാന്ധീവത്തെ പറയുന്നത്. അപ്പോ ഭഗവത്ഗീത കേട്ടതിന് ശേഷമാണ് അർജുനൻ തന്റെ ആ ഒരു ആയുധം എടുത്ത് യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നത്. അവിടെ അർജുനനും കൃഷ്ണനും ഉള്ളിടത്തെ വിജയമുള്ളൂ എന്നിവിടെ അവസാനത്തെ ശ്ലോകത്തിൽ. ആരാണ് ഈ ശ്ലോകം പറയുന്നത്? ഈ ശ്ലോകം പറയുന്നത് ആരാണ്? എത്ര യോഗേശ്വര കൃഷ്ണ? സഞ്ജയൻ. സഞ്ജയൻ പറയുന്നതാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു, ധൃതരാഷ്ട്രോട് പറയും. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാ പ്രശ്നങ്ങൾക്കും എന്തൊക്കെ ക്രോധം വന്നാൽ, ആരുടെയും മരണം സംഭവിച്ചാൽ, വിവേചനം അനുഭവിച്ചാൽ, ഏകാന്തത, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇതിലുള്ള താളുകൾ നമുക്ക് മറിച്ചു നോക്കാം. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. അപ്പൊ എല്ലാവർക്കും എല്ലാ അഭിനന്ദനങ്ങളും തരികയാണ്. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഈ മനുഷ്യ ജന്മം പൂർത്തീകരിക്കാനായിട്ട് ആ ഒരു ഉദ്യമത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ് എല്ലാരും. ആ ഒരു പൂർണ്ണതയിലേക്ക് പോകാൻ ഉള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മൾ കഴിഞ്ഞത്, ലെവൽ 1. ഇപ്പൊ ലെവൽ 2 ക്ലാസ് ഒക്ടോബർ 7-ാം തീയതി തുടങ്ങുന്നതാണ്. അത് അമ്മിണി മാതാജി ആയിരിക്കും എടുക്കുക. ആദ്യത്തെ അധ്യായം തൊട്ട് തന്നെയാണ് നിങ്ങൾക്ക് പുതിയ ബാച്ച് തുടങ്ങുകയാണ്. ആദ്യത്തെ അധ്യായം വെള്ളി ശനി ദിവസങ്ങളിൽ 7 തൊട്ട് 8 മണി വരെയാണ്. വൈകിട്ട് 7 തൊട്ട് 8 മണി വരെയാണ് ക്ലാസ്. ഇപ്പൊ ലെവൽ 2-ൽ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. കൂടാതെ നമുക്ക് വ്യാഴാഴ്ച ഒരു ഭക്തി സദാചാരമുണ്ട്. അതിൽ ക്വിസ് ഒന്നുമില്ല, വേണമെങ്കിൽ അറ്റൻഡ് ചെയ്യാം. പക്ഷെ മറ്റേ ലെവൽ 2 എന്ന് പറഞ്ഞാൽ പ്രീ ഭക്തിശാസ്ത്രിയാണ്. അത് ക്വിസ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വെച്ച് അവസാനിപ്പിക്കല്ലേ. കാരണം ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു പോകാനുള്ളതല്ല. അത് നമ്മൾ ആ ഒരു ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് ആ കൃഷ്ണാബോധത്തിൽ ഇറങ്ങിച്ചെല്ലാം നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിയാൽ മതി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ എന്തെങ്കിലും